हरे राम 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 हरे हरे, हरे कृष्णा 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 हरे हरे राम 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 हरे हरे, हरे कृष्णा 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 हरे राम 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 हरे हरे, हरे कृष्णा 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 हरे राम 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 हरे हरे, हरे कृष्णा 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 हरे राम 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 हरे हरे, हरे कृष्णा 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 हरे राम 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 हरे हरे, हरे कृष्णा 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 हरे राम राम हरे कृष्णा हरे कृष्णा कृष्ण हरे कृष्णा कृष्ण हरे राम कृष्ण कृष्ण हरे राम कृष्ण कृष्ण हरे कृष्ण कृष्ण हरे राम हरे कृष्ण कृष्ण हरे राम राम हरे हरे, हरे कृष्ण कृष्ण हरे राम राम हरे हरे, हरे कृष्ण कृष्ण हरे हरे, हरे कृष्ण हरे राम हरे हरे, हरे कृष्ण कृष्ण हरे राम हरे हरे, हरे कृष्ण कृष्ण हरे राम हरे हरे, हरे कृष्ण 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 हरे राम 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 हरे हरे, हरे कृष्ण। प्रणाम प्रभु। हरे कृष्णा എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ हरे कृष्ण प्रभु जी प्रणाम. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. प्रणाम. ഹരേ കൃഷ്ണ ഇവ പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ. ഗൗരി പൂർണിമ സംസാർ പ്രഭു ജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. നമുക്ക് ഗുരുവിനോട് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ എല്ലാവർക്കും വേണ്ടി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടഗീ മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം വാജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേക്ഷ കൃപാ സന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവ് ജാനന്ദ ഗോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളെ ആമുഖം കഴിഞ്ഞു അല്ലെ. ഇനി നമുക്ക്
ചാപ്റ്റർ 1 അല്ലേ? ഒന്നോട്ടല്ലേ നമ്മൾ തുടങ്ങേണ്ടത്? ചാപ്റ്റർ 1 അല്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ അന്ന് അവതാരികയിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലെ? 4 സെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ? ഭക്തിരസാമൃത സെക്ഷൻ ഇതില് 4 പറഞ്ഞ പൂർവം, ദക്ഷിണം, പശ്ചിമം, ഉത്തരം എന്ന് പറഞ്ഞിട്ട് 4 സെക്ഷൻ ഉണ്ട്. ആദ്യത്തെ സെക്ഷനാണ് നമ്മൾ പഠിക്കുന്നത്. അതിൽ തന്നെ വീണ്ടും 4ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് ഭക്തിരസാമൃത സിന്ധുവിനെ, ഇപ്പൊ ഭക്തിരസാമൃത സിന്ധു 40 ചാപ്റ്റർ ഉണ്ടെങ്കിൽ, ഭക്തി ഇത് 40 ചാപ്റ്റർ ഉണ്ടെങ്കിൽ അതില് ഓരോ 25 ചാപ്റ്റർ വെച്ച് തിരിച്ചിരിക്കുകയാണ് ജനറൽ ആയിട്ട് പറയുമ്പോ. അതാണ് പറയണത് പൂർവം, ദക്ഷിണം, പശ്ചിമം, ഉത്തരം 4ആയിട്ട് തിരിച്ചിരിക്കുക. ആദ്യത്തെ ഭക്തിരസാമൃതനെ 4ആയിട്ട് തിരിച്ച്. ആ 4ആയിട്ട് തിരിച്ചതില്ല ആദ്യത്തെ, ഇപ്പൊ 40 ചാപ്റ്റർ ഉണ്ടെങ്കിൽ 10 ചാപ്റ്റർ എന്ന് വെച്ചിട്ട് 10 ചാപ്റ്റർ 10 ചാപ്റ്റർ 10 ചാപ്റ്റർ അപ്പൊ 40 ചാപ്റ്റർ ആയി. അപ്പൊ ആദ്യത്തെ 10 ചാപ്റ്ററിനെ വീണ്ടും 4ആയിട്ട് തിരിച്ചിരിക്കണം. അപ്പൊ ഏകദേശം 2.5 ചാപ്റ്റർ വെച്ചിട്ട് ഏകദേശം. ഇപ്പൊ ഞാൻ ജനറൽ ആയിട്ട് പറഞ്ഞു, ഈ ചാപ്റ്റർ ആയിട്ടല്ല ബന്ധം. അപ്പൊ അങ്ങനെ. അപ്പൊ അതിൽ തന്നെ ആദ്യത്തെ ഇതിൽ വരുന്നതാണ് എന്തൊക്കെയാണ്? ഭക്തിയുത സേവനത്തെ കുറിച്ചുള്ള പൊതുവിവരണമാണ് ആദ്യത്തെ ഇതില്. അതായത് ഭക്തിരസാമൃത സിന്ധുവിലെ 25% എടുത്തു കഴിഞ്ഞാല് അതിൽ തന്നെ വീണ്ടും തിരിച്ചിരിക്കുകയാണ് 4ആയിട്ട്. ആ 4ആയിട്ട് തിരിച്ചിരിക്കുമ്പോൾ അതിൽ പറയുന്നതാണ് ആദ്യത്തെ സെക്ഷനാണ് ഭക്തിയുത സേവനെ കുറിച്ചുള്ള പൊതുവിവരണം. എന്താണ് ഭക്തിയുത സേവനം? അപ്പൊ നമ്മൾ മുഴുവനും ഭക്തിരസാമൃത സിന്ധു എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ സെക്ഷനിൽ തന്നെ ആദ്യത്തെ സെക്ഷൻ, അതായത് 10 ചാപ്റ്ററിലെ 1ാമത്തെ ചാപ്റ്റർ അതാണ്. അതിൽ പറയുമ്പോൾ അതിൽ പറഞ്ഞ ഭക്തി സേവനത്തെ കുറിച്ചുള്ള പൊതു വിവരണം. എന്താണ് ഭക്തിയുത സേവനം എന്ന് പറയുന്നത്? പിന്നേത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തി സേവനത്തിന് നിയമക തത്വങ്ങൾ, എന്തൊക്കെ നിയമങ്ങൾ പാലിക്കണം എന്ന് നമ്മളോട് പറയാണ്. 3ാമത്തെ തന്നെയാണ് ഭക്തിയുത സേവനം, അതായത് പരമാനന്ദം ഭാവഭക്തി എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. ആ പരമാനന്ദം. പിന്നെയാണ് നമ്മൾ ഈശ്വര പ്രേമം. ഇതായിട്ട് തിരിച്ചിരിക്കുകയാണ്. അത് തന്നെ ഒന്നും കൂടെ വിശദമായിട്ട് പറയുമ്പോൾ നമ്മൾ 19 ചാപ്റ്റർ ആണ് നമ്മൾ ഏതിൽ വരുന്നത്? 19 ചാപ്റ്റർ ആണ് ഭക്തിരസാമൃത സിന്ധുവിൽ നമുക്ക് പഠിക്കാനുള്ളത്. 19 ചാപ്റ്റർ. ടോട്ടൽ എത്ര ചാപ്റ്റർ ഉണ്ട്? 51 ചാപ്റ്റർ ഉണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. ഏത് ഭക്തിരസാമൃത സിന്ധുവിൽ 55 ചാപ്റ്ററിൽ 19 ചാപ്റ്റർ നമുക്ക് പഠിക്കാനുള്ളൂ. അതാണ് പൂർവം, ആദ്യത്തെ സെക്ഷൻ. പൂർവം. പിന്നെ എന്താണ് പറഞ്ഞത്? പൂർവം, ദക്ഷിണം, പശ്ചിമം, ഉത്തരം. അപ്പൊ പൂർവം എന്ന് പറയുമ്പോൾ 19 ചാപ്റ്റർ, പിന്നെ ദക്ഷിണം, പശ്ചിമം, ഉത്തരം ബാക്കിയുള്ളത്. അത് 50 ചാപ്റ്റർ വരുമ്പോ ആ 51 ചാപ്റ്ററിനെയും ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. 19 ചാപ്റ്റർ ആണ് എന്താണ്? പൂർവം. അപ്പൊ പൂർവത്തിൽ തന്നെ വീണ്ടും, അതായത് 19 ചാപ്റ്ററിൽ തന്നെ വീണ്ടും ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിൽ വരുന്നതാണ് ആദ്യത്തെ ചാപ്റ്റർ. ആദ്യത്തെ 1ാമത്തെ ചാപ്റ്ററും അവതാരികയും കൂടെ കൂടിയിട്ട് വരുന്നതാണ് സാമാന്യ ഭക്തി. സാമാന്യ ഭക്തി എന്ന് പറയുന്നത് ഈ 1ഉം 2, അതായത് അവതാരിക, നമ്മൾ എടുത്ത ക്ലാസ്സും അവതാരികയും 1ാമത്തെ ചാപ്റ്ററും കൂട്ടും വരുമ്പോഴാണ് സാമാന്യ ഭക്തി. ഏകദേശം കാര്യങ്ങൾ ഭക്തി എന്താണെന്ന് ജനറൽ ആയിട്ട് നമുക്ക് മനസ്സിലാവും. ഏത് 1ാമത്തെ ചാപ്റ്ററും അവതാരികയും കൂടെ വരുമ്പോഴാണ് എന്താണ് സാമാന്യ ഭക്തി പറയില്ല. ഭഗവാന്റെ കാര്യം ഒരു ഭക്തി ഇല്ലാത്തവർക്ക് ഒരു പറഞ്ഞു കൊടുത്തിട്ട് ഒരു കാര്യമില്ല. അപ്പൊ ആദ്യത്തെ ലെവൽ ഒരു സാമാന്യ ഭക്തി എന്താണെന്ന് നമുക്ക് പറഞ്ഞു തരാണ്. ഇത്രയെങ്കിലും ഭക്തിയിലേക്ക് കടന്നാലോ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. പ്രഭു ഒന്നും കൂടെ പറയോ പ്രഭു? പൂർവം, ദക്ഷിണം, ഉത്തരം, പിന്നെ ഒന്നേത് പ്രഭു? പശ്ചിമം, ഉത്തരം. അത് ഈ 51 ചാപ്റ്ററിനെ തിരിച്ചിരിക്കുകയാണ്. 51 ചാപ്റ്റർ ഉണ്ട്. 51 ചാപ്റ്ററിനുള്ളത്. 51 ചാപ്റ്ററിൽ നമുക്ക് 4ആയിട്ട് തിരിച്ചിരിക്കുകയാണ്. അത് 4ത്തില് പൂർവം എന്ന് പറയുമ്പോഴാണ് 19 ചാപ്റ്റർ. ആ 19 ചാപ്റ്റർ നമ്മൾ പഠിക്കണുള്ളൂ. ആ 19 ചാപ്റ്ററിൽ തന്നെ വീണ്ടും തിരിച്ചിരിക്കുകയാണ്. ആദ്യത്തെ അവതാരികയും പിന്നെ ആദ്യത്തെ ചാപ്റ്ററും കൂടെ വരുമ്പോഴാണ് അതിനെ സാമാന്യ ഭക്തി. ഒരു സാമാന്യ ഭക്തി എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഭക്തിരസാമൃത സിന്ധുവിന്റെ 1ാമത്തെ ചാപ്റ്ററും അവതാരികയും വായിച്ചാൽ മതി. അത് വായിച്ചു കഴിഞ്ഞാൽ എന്താണ് സാമാന്യം, ഇത്രയെങ്കിലും ഭക്തി ഉണ്ടായിട്ടുണ്ടെങ്കിലോ നമുക്ക് അടുത്ത ചാപ്റ്ററിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അടുത്ത ചാപ്റ്റർ 2 തൊട്ട് 16 വരെയും സാധന ഭക്തിയാണ്. 2 തൊട്ട് 16 വരെ സാധന ഭക്തിയാണ്. അതായത് 19 ചാപ്റ്റർ ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ നമ്മളോട് പറയുന്നത് സാധന ഭക്തിയാണ്. സാധന ഭക്തി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലെ?
എന്താ സാധന ഭക്തി? എന്താ നമുക്ക് നമ്മളൊരു ഐഡിയയിൽ ഉണ്ടല്ലോ സാധന ഭക്തി എന്ന് പറയുമ്പോ സാധന ചെയ്യണം. ഗുരുവിന്റെ നിർദ്ദേശം മൂലം ഗുരുവിന്റെ നിർദ്ദേശം നമ്മൾ പരിശീലനം. പരിശീലനം, സാധന ചെയ്യണം. അപ്പൊ ഏറ്റവും കൂടുതൽ പറയണത് 2 തൊട്ട് 16 വരെ ചാപ്റ്ററിൽ സാധന ഭക്തിനെ പറ്റി പറയാണ്. കാരണം അതാണ് ഏറ്റവും വലിയ പാഠം. അതിനെ നമ്മൾ ചെയ്യണം. അത് 2 തൊട്ട് 16 വരെയും സാധന ഭക്തിയാണ്. പിന്നെ ഭാവഭക്തി 17 തൊട്ട് 18 വരെ ഭാവഭക്തി. പിന്നെ പ്രേമഭക്തി ലാസ്റ്റ് 19ാമത്തെ ചാപ്റ്റർ പ്രേമഭക്തി. ഇത്തരം 19 ചാപ്റ്ററിനെ വീണ്ടും തിരിച്ചിരിക്കുകയാണ്. 1 തൊട്ട് 1 അവതാരികയും സാമാന്യ ഭക്തിയും, 2ഉം 16ഉം 2 തൊട്ട് 16 വരെയും സാധന ഭക്തിയും, 17 തൊട്ട് 18 വരെയും ഭാവഭക്തിയും, 19ാമത്തെ പ്രേമഭക്തി. അതാണ് നമ്മളെ പൂർവം. അതായത് 19 ചാപ്റ്റർ ആണ് ഫസ്റ്റ് തരംഗം. പിന്നെ അടുത്തത് ഏതാണ്? ദക്ഷിണം, പശ്ചിമം, ഉത്തരം. നമുക്ക് 19 വരെ ഉള്ളൂ. ഇതൊന്നും നമ്മൾ എത്തൂല. നമ്മള് മാക്സിമം എവിടെ വരെ എത്താം? സാധന ഭക്തി വരെ എത്തുള്ളൂ. നമ്മൾ സാധന ഭക്തി ഇല്ലെങ്കിൽ എത്തണം. അത് തന്നെ പരിപൂർണമായിട്ടില്ല. നമ്മൾ അതാണ് നമ്മളോട് ഇത്തരം വരെ നിർത്താൻ പറഞ്ഞത്. നമ്മളെന്നല്ല ശരിക്കും. ഇത് ശരിക്കും നമുക്കറിയാം. ഭക്തിരസാമൃത സിന്ധു ശരിക്കും ആചാര്യന്മാർക്ക് കൂടി ഉള്ളതാണ്. ആചാര്യന്മാർക്കാണ് അത് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അത് ആചാര്യന്മാർ തന്നെ സന്യാസിയൊക്കെ സ്വീകരിച്ച് നമുക്കറിയാം. ബ്രഹ്മചര്യം സ്വീകരിച്ചവർക്ക്. അപ്പൊ ഇത് ശരിക്കും അങ്ങനത്തെ ഉള്ളൊരു കോഴ്സും കൂടിയാണ്. അപ്പൊ നമുക്കിത് പഠിക്കാൻ ഭാഗ്യമുണ്ട്. ഇത് എന്താണെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതിന് നമുക്ക്, അതായത് നമ്മൾ പറഞ്ഞിട്ടുള്ള ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ള എന്താണ്? വളരെ സിമ്പിൾ ഡയലോഗാണ്. പറഞ്ഞിട്ടുള്ള എന്താണ്? എന്താ പറഞ്ഞിട്ടുള്ളത്? ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ള എന്താണ്? അതായത് അത് ശരി. നമ്മളെ പോലുള്ളവർക്ക് സാധാരണ രീതിയിൽ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത്, ഞാൻ ചൈതന്യ മഹാപ്രഭുവിനോട് ചോദിക്കുന്നുണ്ട്, പ്രകാശാനന്ദ സരസ്വതിയാണെന്ന് തോന്നുന്നു, ചോദിക്കുന്നുണ്ട്, നീ ഇങ്ങനെ ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ച് നടന്നിട്ട് എന്റെ കാര്യം നീ കുറച്ചും കൂടെ നന്നായിട്ട് പഠിച്ച് ഒക്കെ ചെയ്യേണ്ട വ്യക്തിയല്ലേ എന്ന് അല്ലേ പറയുന്നുണ്ട്. എന്റെ ഗുരുനാഥൻ ഇത് ചെയ്യാനാ പറഞ്ഞിട്ടുള്ളൂ എന്നോട്. അതാണ് കാര്യം. പറഞ്ഞ പോയിന്റ് എത്തിയില്ലേ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളോട് പറയാണ്, അതായത് ചൈതന്യ മഹാപ്രഭു അല്ലേ പറയണത്, നമ്മളോട് പറയാണ് നമുക്ക് ഇത് വിധിച്ചിട്ടുള്ളൂ. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഐസിയുവിൽ കിടക്കുമ്പോൾ ഏറ്റവും ആവശ്യം എന്തുട്ടാ? ഓക്സിജനാണ് അല്ലേ? അല്ലാണ്ട് ഫ്രൂട്ട്സും ഇതൊന്നും അല്ല. അവിടെ ഫ്രൂട്ട്സ് ഒക്കെ ബെറ്റർ ആണ്, പക്ഷെ ഏറ്റവും ആവശ്യം തന്നെ ഐസിയു ആണ്. നമ്മൾ ഐസിയുലാണ് സിമ്പിൾ ആയിട്ട്. അതാണ് ഹരേ കൃഷ്ണ മന്ത്രം. മന്ത്രമാണ്, ബാക്കിയൊക്കെ വളരെ നല്ലതും ഒക്കെയുണ്ട്, പക്ഷെ അറ്റ്ലീസ്റ്റ് മിനിമം നമ്മൾ ഓക്സിജനെങ്കിലും കിട്ടണം. അതാണ് ഗുരു എന്നോട് പറഞ്ഞത്. ചൈതന്യ മഹാപ്രഭു പറയണത്, എന്നോട് എന്റെ ഗുരുനാഥൻ പറഞ്ഞത് ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചാൽ മതി. മനസ്സിലെ? അത് മര്യാദക്ക് അതെങ്കിലും നമ്മൾ ക്ലിയർ ആവണം. അതാണ് സാധന ഭക്തിയിൽ പറയുന്നത്. അതാണ് നമ്മളെ സാധന. അത് തന്നെ പെർഫെക്റ്റ് ആയിട്ട് ഓക്സിജൻ തന്നെ കറക്റ്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് കണ്ണെങ്കിലും തുറക്കും. മനസ്സിലായി? അപ്പൊ അതാണ് സാധന ഭക്തി പറയുന്നത്. അപ്പൊ ആദ്യം സാമാന്യ ഭക്തി, അത് ഒരുവിധം എല്ലാവർക്കും കിട്ടും. സാമാന്യ ഭക്തി നമുക്ക് ജനറൽ ആയിട്ട് ഒരു ഐഡിയ കിട്ടി, നമ്മളെല്ലാവരും ഭക്തരാണ്. അതാണ് സാമാന്യ ഭക്തിയാണ്. അതും ഇല്ലാത്തവരുണ്ടെങ്കിൽ പിന്നെ സാധനയ്ക്ക് പോകാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഭാവഭക്തി. ഭാവഭക്തി കുറച്ചുള്ളൂ, ഒരൊറ്റ ചാപ്റ്റർ ഉള്ളൂ. 2 ചാപ്റ്റർ. എത്ര പറഞ്ഞത്? 17ഉം 18ഉം 2 ചാപ്റ്റർ ഉള്ളൂ സാധന ഭക്തി. കാരണം അത് ഈസിയാണ്. അതായത് ഈ സാധന ഭക്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ 17 തൊട്ട് 18 വരെയും ചാപ്റ്റർ, 2 16 വരെയും ചാപ്റ്റർ മുഴുവനും നമ്മൾ അതേ രീതിയിൽ അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് കിട്ടും. ഏത്? ഭാവഭക്തി കിട്ടിക്കഴിഞ്ഞാൽ പ്രേമഭക്തി കിട്ടും. അപ്പൊ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഭക്തി പോർഷൻ എന്ന് പറയുന്നത് ഭാവഭക്തിയാണ്. അതാണ് നമ്മൾ അനർത്ഥ നിവൃത്തി ഘട്ടം എന്ന് പറയുന്നത്. നമുക്കറിയാൻ പഠിച്ചാണ്. അനർത്ഥ നിവൃത്തി, ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, പിന്നെ രുചി, അങ്ങനെ പോവാണ്. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് ഞാൻ ജനറൽ ആയിട്ട് പറഞ്ഞാണ്. അപ്പൊ ഭക്തിരസാമൃതസിന്ധുവിന്റെ പരിശുദ്ധ ഭക്തി സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങൾ. പരിശുദ്ധ ഭക്തിയുത സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങൾ. നമ്മളെല്ലാവരും ഭക്തിയുത സേവനം ചെയ്യുന്നവരാണ്. അപ്പൊ അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുന്നത് തുടർന്നാണ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ അതില് ഫസ്റ്റ് പറയുന്നത്, നമുക്ക് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഗുണങ്ങളൊക്കെ പറ്റി പറയാണ്. എന്താണ് ഭക്തിയുത സേവനം? ഭക്തിയുത സേവനങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ ലക്ഷണങ്ങൾ. നമ്മൾ മരുന്ന് കഴിക്കുമ്പോ നമുക്ക് അസുഖങ്ങൾ ഓരോന്നും വരും. ആദ്യം പനി മാറും, പിന്നെ ഉഷാറ് കൂടും, അങ്ങനെ കിട്ടുമല്ലോ നമുക്ക് അല്ലേ? നമ്മളൊരു മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക?
നമുക്കൊരു പനി വന്നു, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നങ്ങളായി. അപ്പൊ ഓരോ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കും. ഓരോ ദിവസം വരുമ്പോഴും പനി 100 ഡിഗ്രി എന്നുള്ളത് പിന്നെ കുറയും, അങ്ങനെ കുറഞ്ഞു. അപ്പൊ അതിന് ബെനിഫിറ്റുകൾ കിട്ടും. പിന്നെ നമുക്ക് എണിക്കാൻ ക്ഷീണം മാറും, പിന്നെ നടക്കാൻ തുടങ്ങും, പിന്നെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങും, പിന്നെ നമ്മൾ ഓടാൻ തുടങ്ങും, അല്ലേ? ഇതേപോലെ തന്നെയാണ് ഭക്തിയിൽ എന്ന് പറയുന്നത്. ആ മെഡിസിൻ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന ഗുണങ്ങളാണ് പറയുന്നത്. ഈ മെഡിസിൻ, അതായത് ഭക്തി എന്ന് പറഞ്ഞ മെഡിസിൻ, ഭഗവാന്റെ നാമം എന്നുള്ള മെഡിസിൻ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ക്ലേശാഗ്നി, എല്ലാ തരത്തിലുള്ള ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും മോചനം അരുളുന്നു. ഇതാണ് ഫസ്റ്റ്. നമുക്ക് ഭൗതിക ദുഃഖങ്ങൾ പതുക്കെ പതുക്കെ കുറഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് അതിൽ ഭയങ്കര വിഷമം തോന്നൂല. അതാണ് ഏറ്റവും. നമുക്ക് ആ ഫീലിങ്സുകൾ കുറച്ച് ദിവസം കുറയും. നമ്മൾ ജനറലായിട്ട് നോക്കിയാൽ അറിയാം, നമുക്ക് എല്ലാവർക്കും വിഷമമുണ്ട്, പല പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഭക്തിയിൽ കിടക്കുമ്പോൾ അത് നമ്മളെ അധികം ബാധിക്കാത്ത അവസ്ഥയ്ക്കുമ്പോൾ സാധനം അവിടെ ഉണ്ടാവും, പക്ഷെ നമ്മളധികം ബാധിക്കില്ല. അതാണ് ഏറ്റവും വലിയ ഗുണം. അതാണ് ക്ലേശാഗ്നി, എല്ലാ തരത്തിലുള്ള ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും മോചനം അരുളുന്നു. പിന്നെ ശുഭത, എല്ലാ മംഗളങ്ങളും നൽകുന്നു. അപ്പൊ മംഗളം, നമ്മള് എല്ലാ കാര്യങ്ങളും മംഗളകരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പിന്നെ കടക്കും. അതിന് എല്ലാതും മംഗളമാകുന്നു, എല്ലാ കാര്യങ്ങളും മംഗളമായി നടക്കും. പിന്നെ മോശ ലഘുതാകൃത്, മോശം പോലും ആഗ്രഹിക്കാവുന്ന അവസ്ഥയിലേക്ക് പോകും നമ്മൾ. മോശം എന്ന് പറയുമ്പോൾ നമുക്കറിയാം അവിടെയും ആഗ്രഹങ്ങളുണ്ട്. മോശത്തിലായിട്ട് ആഗ്രഹം, മോശം എന്ന് പറയുന്നത് തന്നെ ആഗ്രഹമാണ്. അതാണ് മോശം. ആ മോശം തന്നെ ആഗ്രഹിക്കാത്ത അവസ്ഥ. അതായത് ഭൗതിക പ്രകൃതി എന്ന് പറയുമ്പോൾ മോശം എന്ന് പറയുമ്പോൾ നമ്മൾ 5 തരം മോശം, അല്ലെങ്കിൽ മുക്തിന് 5 തരം മുക്തികളുണ്ട്. സായുജ്യം, സാമീപ്യം, സാലോക്യം, സാഷ്ട്യം, സായുജ്യം എന്ന് പറഞ്ഞിട്ട് ഈ 5 തരം മുക്തികൾ അത് പഠിക്കും വരുമ്പോൾ. അപ്പൊ ഈ 5 തരം മുക്തി തന്നെ നമ്മളൊരു ആഗ്രഹമാണ്. ആ ആഗ്രഹം പോലും, ആ മോശം പോലും നമ്മൾ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നത്. അതാണ് ഏത് ഈ ഭക്തിയുത സേവനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മളെ തന്നെ മറന്നു പോകുന്ന അവസ്ഥ. പിന്നെ സുദുർലഭ, വളരെ വിരളമായി മാത്രം ലഭിക്കുന്നതാണ്. ഇതെല്ലാവർക്കും കിട്ടില്ല, സുദുർലഭയാണ്. ഭക്തിയുത സേവനം നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, പെട്ടെന്ന് നമുക്ക് ലഭിക്കില്ല. സാന്ദ്രാനന്ദ വിശേഷാത്മ, അതീന്ദ്രിയ ആനന്ദത്തിൽ എത്തിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടം ആനന്ദമാണ്. ആനന്ദം നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. നമ്മളെ ആത്മാവ് എന്ന് പറയുന്നത് സച്ചിദാനന്ദാണ്, ആനന്ദമാണ്. ആനന്ദം ആനന്ദത്തിനോട് കൂടാനാണ് ആഗ്രഹിക്കുന്നത്, അല്ലെ? നമ്മളെ പോലെ ഒരു കൂട്ടുകാരനായിരിക്കും, കൂട്ടുകാരിയായിരിക്കും നമ്മൾ ഇഷ്ടപ്പെടാം. അത് തന്നെയാണ് എന്താണ് നമ്മളെ ആത്മാവിന്റെ പ്രത്യേകത. ആത്മാവും ആ ആനന്ദം അന്വേഷിച്ചുകൊണ്ടിരിക്കും. ആനന്ദം കണക്റ്റോ, അതാണ് സാന്ദ്രാനന്ദ വിശേഷാത്മത, അതീന്ദ്രിയ ആനന്ദത്തിൽ എത്തിക്കുന്നു. കണക്റ്റാണ് പൊസിഷൻ. ശ്രീകൃഷ്ണ ആകർഷണം, കൃഷ്ണ ആകർഷിക്കാനുള്ള ഏക മാർഗം പ്രേമഭക്തി. ഭഗവാൻ എല്ലാവരും ആകർഷിക്കും, പക്ഷെ ഭഗവാൻ ആകർഷിക്കുന്നത് എന്താണ്? പ്രേമഭക്തി. അതാണ് പ്രേമഭക്തി. അതാണ് നമ്മള് ആര് പറഞ്ഞിട്ടുള്ളത്? പ്രേമഭക്തിക്ക് ഉദാഹരണം, ഏറ്റവും ഉദാഹരണം രാധാറാണി, അല്ലേ? അതാണ് രാധാറാണീനെ ആകർഷിക്കുന്ന ആര്? ഭഗവാൻ ആകർഷിക്കുകയാണ്. ഭഗവാൻ എല്ലാവരും ആകർഷിച്ചെന്ന്, ഭഗവാൻ ആകർഷിക്കുന്നത് എന്താണ്? രാധാറാണി. അതാണ് പ്രേമഭക്തി എന്ന് പറയുന്നത്. ആ പ്രേമഭക്തി കൃഷ്ണൻ ആകർഷിക്കണം, ഭഗവാൻ ആകർഷിക്കണം നമ്മളെ. അതാണ് പ്രത്യേകത. നമ്മൾ ഭഗവാൻ നമ്മളെ ഭഗവാൻ ആകർഷിക്കും, നമ്മളെ ഭഗവാൻ കൊണ്ടുപോകുന്നുണ്ട്. അതാണ് പ്രത്യേകത. അതാണ് ഈ 5 തരം, 5 അല്ലേ, 3, 2, 5 രീതി, 5 ഗുണങ്ങളാണ് നമ്മൾ ഭക്തിയുത സേവനത്തിലേക്ക് കടന്നു കഴിഞ്ഞുണ്ടാവുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ് ഇത്. ക്ലേശാഗ്നി, എല്ലാ ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും മോചനം അരുളുന്നു. സുഭദ്ര, എല്ലാ മംഗളം നൽകുന്നു. ആറിനുണ്ട്. ക്ലേശാഗ്നി, സുഭദ്ര, മോക്ഷ ലഘുത, ദുർലഭ, സാന്ദ്രാനന്ദ വിശേഷാത്മ, ശ്രീകൃഷ്ണ ആകർഷതി. 6 ഉണ്ട്. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ മുക്തി എന്ന് പറഞ്ഞില്ല. മുക്തി എന്ന് പറയുമ്പോൾ ഇതില് പറയുന്നുണ്ട് ശരിക്കും. ഒന്നെന്ന് പറഞ്ഞത് ഭഗവാനിൽ ലയിക്കുക, അതാണ് സായുജ്യ മുക്തി. നമുക്ക് കേട്ടിട്ടുണ്ട് സായുജ്യ അടയാന്ന് പറയും. സായുജ്യ അടയാന്ന് പറഞ്ഞാൽ ഭഗവാനിൽ ലയിക്കാന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഭഗവാന്റെ രൂപത്തിലാവുക, സാരൂപ്യം, ഭഗവാന്റെ രൂപം കിട്ടും നമുക്ക്. പിന്നെ ഭഗവാന്റെ രൂപം എന്ന് പറയുമ്പോൾ നാരായണ രൂപം. ഭഗവത് ധാമത്തിൽ കഴിയുക, അതാണ് സാമീപ്യം. ആ ഭഗവാന്റെ ധാമത്തിലേക്ക് കടന്ന് ഭഗവാനോടൊപ്പം നമുക്ക് കഴിയാൻ പറ്റും. സാലൂക്യം, ഭഗവാന്റെ സന്തത സഹചാരിയായി മാറുക. സാലൂക്യം എന്ന് പറയുന്നത് സന്തത സഹചാരി, ഭഗവാനൊത്ത് എല്ലാ കാര്യങ്ങളും നടന്നു ഭഗവാനോടൊപ്പം കാര്യങ്ങൾ ചെയ്തു പോവാം. ഭഗവാന്റെ ഒരു സന്തത സഹചാരിയായി മാറുക.
പിന്നെയാണ് പറയുന്നത് അദ്ദേഹത്തോടൊപ്പം സർവ്വ സമൃദ്ധികളും അനുഭവിക്കുക. അതാണ് സാഷ്ട്യം. ഭഗവാൻ എന്തൊക്കെ ഐശ്വര്യം ഉണ്ട്, ആ ഐശ്വര്യങ്ങൾ മുഴുവനും നമുക്കും അനുഭവിക്കാൻ പറ്റുന്ന ഒരവസ്ഥ. ഇത്ര തരം മുക്തികൾ ഉണ്ടെന്നാ പറയുന്നത്. ഈ മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല ആര്? പരിശുദ്ധ ഭക്തൻ എന്ന് പറയുന്നത്. അതാണ് പറഞ്ഞത് ഏതാ പറഞ്ഞത്? അത് മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. മോക്ഷ ലഘു ദാകൃത്, അതായത് മോക്ഷം പോലും ആഗ്രഹിക്കാത്ത അവസ്ഥ. മോക്ഷം കിട്ടാല്, മുക്തി കിട്ടുക എന്ന് പറഞ്ഞ ഈ 5 എണ്ണം ഉണ്ട്. ഈ 5 എണ്ണം 6 ഈ 6 എണ്ണം ആരും ആഗ്രഹിക്കുന്നില്ല, ഒരു പരിശുദ്ധ ഭക്തൻ ആഗ്രഹിക്കുന്നില്ല. അതാണ് പറഞ്ഞത് പരിശുദ്ധ പ്രേമത്തോടെ ഈശ്വര സേവനം ഒന്നുകൊണ്ട് മാത്രം ഭക്തൻ സംതൃപ്തനായത്. അതാണ് ശുദ്ധ ഭക്തിയുടെ ലക്ഷണം. അതാണ് പരിശുദ്ധ ലക്ഷണം എന്ന് പറയുമ്പോ, ഭക്തിയുടെ സേവനത്തിന്റെ ലക്ഷണം എന്ന് പറയുമ്പോ ഈശ്വര സേവനം മാത്രമാണ്. അതാണ് പറയുന്നത്. പക്ഷെ ഈശ്വര സേവനങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് അനവധി ഗുണങ്ങൾ നമുക്ക് കിട്ടും. മുക്തിയും കിട്ടും, അതേപോലെ തന്നെ ക്ലേശാഗ്നി, ഇതൊക്കെ അതിന്റെ എല്ലാതും കിട്ടും. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ ലക്ഷ്യം ഭഗവത് സേവനായിരിക്കും. അതിന് സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാല്, ഒരു കുട്ടി IAS പഠിക്കാൻ ആഗ്രഹിക്കുന്നേക്കാം. IAS വേണ്ടി അവൻ പഠിച്ചുകൊണ്ടിരിക്കും. IAS കിട്ടിയില്ലെങ്കിലും IASന്റെ പോലെയുള്ള കുറെ ക്വാളിറ്റി അവന് കിട്ടും, പെട്ടെന്ന് നല്ല ജോലി കിട്ടും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഇതിൽ പറഞ്ഞു. ഇങ്ങനത്തെ ഗുണങ്ങൾ ഇൻഡയറക്റ്റ് ആയിട്ട്. അതിനുവേണ്ടി നമ്മൾ സ്പെഷ്യലായിട്ട് പോകണ്ട, അതിനുവേണ്ടി PSC കോച്ചിങ്ങിന് പോകേണ്ടി വരില്ല. അവൻ എന്തായാലും ജോലി ഉറപ്പാണ്. അവൻ പഠിച്ചത് IAS കിട്ടാതിരിക്കാം എന്നതുപോലെയാണ് ഭക്തിയുദ്ധ സേവനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ 6 സെക്ഷൻ പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ശ്രീമദ് ഭാഗവത് തൃതീയ സ്കന്ധത്തിൽ 21-ാമത്തെ അധ്യായം 12-13 ശ്ലോകങ്ങളിൽ ശ്രീ കപിലദേവൻ അമ്മയ്ക്ക് നൽകുന്ന ഉപദേശങ്ങളുടെ കൂട്ടത്തിൽ പരിശുദ്ധ ഭക്തി സേവനത്തിന്റെ സവിശേഷ ലക്ഷണം കുറിച്ച് ഇപ്രകാരം പറയുന്നു. ഭൗതിക ബലാപമോ ദാർശനിക ഊഹബോഹമോ താല്പര്യമില്ലാത്ത എന്റെ ശുദ്ധ ഭക്തർ അവരുടെ മനസ്സ് എന്റെ സേവനത്തിൽ മാത്രം നിരന്തരമായിക്കൊണ്ട് ഈ സേവനത്തിനുള്ള അവസരമൊഴികെ മറ്റൊന്നും എന്നോട് ആവശ്യപ്പെടുന്നത് താല്പര്യമല്ല. അത് നമുക്കറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് കപിലദേവൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഭഗവാന്റെ തന്നെ അവതാരം. ഭഗവാന്റെ തന്നെ അവതാരം എന്താ? ഏത് ശാസ്ത്രമാണ് പറഞ്ഞിട്ടുള്ളത്? സാഖ്യശാസ്ത്രം എന്ന് പറയുമ്പോൾ അത് ഭൗതിക പ്രകൃതിയുടെ പഠനമാണ് ശരിക്കും. അപ്പൊ ആ ശാസ്ത്രത്തിന്റെ ഉപജ്ഞാവായ കപിലദേവൻ തന്നെ പറയുന്നേ അൾട്ടിമേറ്റ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് സാഖ്യശാസ്ത്രത്തിൽ 24 മൂലകങ്ങളൊക്കെ പറ്റി പറഞ്ഞിട്ടില്ല, ഭഗവതിയിൽ പഠിച്ചില്ല നമ്മള്. സാഖ്യശാസ്ത്രം 24 പ്രപഞ്ചത്തെ 24 തിരിച്ചിട്ടുണ്ട്. 24 25-ാമത്താണ് ജീവാത്മാവ്, 26-ാമത്താണ് പരമാത്മാവ്. അപ്പൊ ഈ ശാസ്ത്രത്തിന്റെ ഉപജ്ഞാവ് എന്ന് പറയുമ്പോൾ അതിന് കപില മുനി എന്ന് പറയുമ്പോൾ ആരാണ്? ഭഗവാന്റെ തന്നെ ആവിഷ്കാരാണ്. അപ്പൊ ഇപ്പൊ വ്യാസദേവനായാലും നമുക്കറിയാം. അപ്പൊ കപിലമുനി പറഞ്ഞിട്ടുള്ളത് എന്താണ്? എന്റെ ഭക്തൻ എന്റെക്കൊന്നും ചോദിക്കില്ല, എന്റെ പരിശുദ്ധ ഭക്തൻ എന്റെക്കൊന്നും ചോദിക്കില്ല. നമ്മൾ ചോദിക്കാത്ത വല്ലതും ഉണ്ടോ ഭഗവാന്റെ അടുത്ത്? ഹരേ കൃഷ്ണ. ചോദിക്കുന്നോണ്ട് തെറ്റെന്നല്ല പറയുന്നത്, പരിശുദ്ധ ഭക്തന്റെ കാര്യം എന്ന് പറയുന്നത്. അപ്പൊ പരിശുദ്ധിയിലേക്ക് എത്തണമെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പരിശുദ്ധിയിലേക്ക് എത്താ എന്ന് പറയുമ്പോൾ നമുക്ക് അത്ര എളുപ്പമല്ല. മായ എന്ന് പറഞ്ഞത് ഭഗവാന്റെ, ഇന്നലെ മാതാ ചോദിച്ചില്ല, മായ എന്ന് പറഞ്ഞ ഭഗവാന്റെ ശക്തി തന്നെയാണ്, ഭഗവാന്റെ ആവരണമാണ് അത്. ഈ ആവരണം മാറിയാലോ, ഈ ആവരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടാലോ നമുക്ക് ഭഗവാനെ കിട്ടുള്ളൂ. ഭഗവാൻ ഒരു ഇന്ദ്രജാലക്കാരനാണ്, പിറകിലാണ് എല്ലാ കളികളും ഭഗവാനാണ് കളിക്കുന്നത്. നമ്മൾ പുറമെന്ന് കാണുന്നത് മാത്രം, പുറമമായ പലതും നമുക്ക് കാണിച്ചു തരുന്നതാണ്. പക്ഷെ ഒറിജിനൽ കളിക്കാരൻ ബാക്കിലാണ് ഇരിക്കുന്നത്. അതിന് ഭഗവാന്റെ തന്നെ ശക്തിയാണത്. അത് നമുക്ക് വേണ്ടി സൃഷ്ടിച്ചിട്ടുള്ളതാണ്. നമ്മളെ മോഹങ്ങൾ തീർക്കുക. മായാമോഹങ്ങൾ, മോഹല്ല മായാമോഹങ്ങളാണ്. മോഹം എന്നും പറയാൻ പറ്റില്ല, അതാണ് മായ തരുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്രേ ഉള്ളൂ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇതിലുണ്ട്. ഇതിന്റെ നമ്മൾ ചെയ്തു വരുമ്പോൾ പരിശുദ്ധ ഭക്തിയുദ്ധ സേവനം എന്ന് പറയുമ്പോ നമുക്ക് കിട്ടുന്ന അൾട്ടിമേറ്റ് ഭക്തിയുദ്ധ സേവനം എന്ന് പറയുമ്പോൾ മുക്തി പോലും ആഗ്രഹിക്കാതെ ഭഗവാന്റെ സേവനം ചെയ്യുന്നവർ, അവരാണ് പരിശുദ്ധ ഭക്തിയുദ്ധ സേവനം ചെയ്യുന്നവർ എന്ന് പറഞ്ഞു തരാണ്. പിന്നെ പരിശുദ്ധ ഭക്തിയുദ്ധ സേവനങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന 6 ഗുണങ്ങള് പറഞ്ഞു തന്നു. പിന്നെ ഈ ക്ലേശാഗ്നി ഒന്നും കൂടെ നമുക്ക് വിശദമാക്കി തരണം. എന്താണ് ഈ ക്ലേശാഗ്നി? ഓരോന്നിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരാം. ക്ലേശാഗ്നി എന്ന് പറയുമ്പോൾ എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് തന്നെ ശരണം പ്രാപിക്കാൻ ഭഗവത്ഗീതയിൽ പറയുന്നു. അങ്ങനെ ശരണം പ്രാപിക്കുന്നവരെ സർവ്വപാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നു പറയുന്നു. സർവ്വധർമ്മ പരിത്യേജം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ. അപ്പോൾ ചെയ്യുന്ന പാപങ്ങളും മുൻജന്മങ്ങൾ ചെയ്ത പാപങ്ങളും ദുഃഖത്തിന് കാരണമായി തീരുന്നു. പൊതുവെ പറഞ്ഞാൽ അജ്ഞതയാണ് പാപകർമ്മങ്ങൾക്ക് പ്രേരം. പക്ഷെ അജ്ഞത കുറ്റവിമോചനത്തിന് കാരണമായി അംഗീകരിക്കപ്പെടുകയില്ല. പാപകർമ്മയുടെ ഫലം അനുഭവിച്ച് തന്നെ തീരണം. നമ്മൾ കേട്ടിട്ടുണ്ട് സാധാരണ ഇത്.
കൊന്ന പാവം തിന്നേ തീരും അല്ലേ? കേട്ടിട്ടുള്ളല്ലേ? കേട്ടിട്ടില്ലേ? ചെയ്യാ കൊന്നിട്ട് തിന്നാ അല്ലേ? അങ്ങനെയല്ലേ നമ്മള് ജനറലായിട്ട് പറയാ. അപ്പൊ പാവം തീരും. അല്ലെ? നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ അങ്ങനെയല്ലേ? കൊന്ന പാവം തിന്നാ തീരും. അപ്പൊ കൊന്നിട്ടുണ്ടെങ്കിൽ അതിനെ തിന്നാ നമ്മള്. പക്ഷെ ഇതെന്താ പറഞ്ഞത്? അതിലൊരു കുറച്ചും കൂടെ നീട്ടുണ്ട്. കൊന്ന പാവം തിന്നേ തീരും അല്ലേ? മാറിപ്പോയി, ലൈൻ മാറിപ്പോയി. ഇതുപോലെയാണ് നമ്മളെ ശാസ്ത്ര സത്യങ്ങളെ വളച്ചൊടിക്കുന്നവർ ചെയ്യുന്നത്. മനസ്സിലായി? ഇങ്ങനെയല്ലേ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഒരു ദീർഘത്തിന്റെ കുറവുണ്ട്. അപ്പൊ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അനുഭവിച്ചേ പറ്റൂ. എനിക്കറിയില്ല എന്നുള്ളൊരു സബ്ജക്റ്റ് ഇല്ല. നമ്മളിപ്പോഴത്തെ നിയമങ്ങൾ അങ്ങനെയാണ് അല്ലെ? ഭൗതിക പ്രകൃതി, നമ്മുടെ സാധാരണ സിവിലിയൻ റൂൾസ് അങ്ങനെയാണ്. നമ്മുടെ നാട്ടിൽ എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരാളെ എന്തെങ്കിലും ചെയ്ത് എനിക്കറിയില്ലായിരുന്നു ഇങ്ങനൊക്കെ ശിക്ഷ ഉണ്ടെന്ന് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിന്റെ പണിഷ്മെന്റ്. നമ്മ റോങ് ആയിട്ട് എവിടെയെങ്കിലും സിഗ്നൽ ഇല്ലാത്ത ഒരു സ്ഥലത്ത് വണ്ടി കൊണ്ട് നിർത്തിയിട്ട് എനിക്കറിയില്ലായിരുന്നു ഇവിടെ സിഗ്നൽ പാർക്ക് ചെയ്യാൻ പറ്റാത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ രക്ഷയില്ല. നമുക്കപ്പ ചലാൻ കിട്ടും. അപ്പൊ തന്നെ സർക്കാർ പെനാൽറ്റി അടിക്കും. ഇതെന്ന് പറഞ്ഞ പോലെ നമ്മ തെറ്റ് അറിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യമില്ല ഇതില്. നമ്മ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് കിട്ടി. അപ്പൊ പാപകർമ്മങ്ങൾ 2 തരമുണ്ട് എന്ന് പറയാണ്. പാപകർമ്മങ്ങൾ 2 തരമുണ്ട്. ഒന്ന് പാകമായത്, ഒന്ന് പാകമാവാത്തത്. ഇതിന്റെ ഉത്തരമാണ് നമുക്ക് കിട്ടാം. ചില വ്യക്തികൾ നല്ല രീതിയിൽ നല്ല സേവനങ്ങളും പല രീതിയിലും ഭക്തിയും എല്ലാം നല്ല സാത്വികമായിട്ട് ജീവിക്കുന്നവർ നമുക്ക് കാണാം അല്ലെ? ചുറ്റുപാട്. പക്ഷെ അവർക്ക് പല പല പ്രശ്നങ്ങൾ കാണും. ചില വ്യക്തികള് ഏറ്റവും ഉപദ്രവകാരികളായിരിക്കും, പല രീതിയിൽ ഉപദ്രവം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. പക്ഷെ അവർക്ക് ഒരു പ്രശ്നവും കാണില്ല. ഇത് നമ്മുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ല നമ്മള്? എന്താണ് അങ്ങനെ? അതാണ് ഇതിന്റെ ഉത്തരം. അതാണ് പറഞ്ഞ പാപകർമ്മങ്ങൾ 2 തരത്തിലുണ്ട്. പാകമാവാത്തത്, പാകമായത്, പാകമാവാത്തത്. അതാണ് പറഞ്ഞത്. നമ്മൾ ഒരു ജന്മല്ല നമുക്ക് കിട്ടിയിട്ടുള്ളത്. അനവധി ജന്മങ്ങൾ കൊണ്ട് ശേഷം നമുക്ക് ഇങ്ങനത്തെ ഒരു ജന്മം കിട്ടും. മനുഷ്യ ജന്മം തന്നെ എത്ര എടുത്തിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ ആദ്യത്തെ മുന്നിൽ അതിനായിട്ട് നമ്മൾ ചെയ്ത പാപകർമ്മങ്ങൾ നമ്മൾ അനുഭവിച്ചിരിക്കും. അതിനൊരു സംശയമില്ല. അത് പറഞ്ഞപ്പോഴാണ് പെട്ടെന്നൊരു ഉദാഹരണം നമ്മളെ ഒരു സീനിയർ ഡിവോട്ടി പറഞ്ഞാണ്. അതിന്റെ ആധികാരികമായിട്ട് അറിയില്ല. അതായത് നമ്മളെ ധർമ്മപുത്രൻ ഭീഷ്മദേവർ സരസ്വയിലല്ലേ കിടന്നത് മരണസമയത്ത്. അപ്പൊ സരസ്വയിൽ കിടക്കുന്നതിന്റെ ഒരു കഥ. ഭീഷ്മദേവന്റെ പല ജന്മങ്ങൾക്ക് മുന്നേ ഒരു പാമ്പ് വഴിയിൽ കൂടെ പോകുമ്പോ അതിനെ ചവിട്ടണ്ടെന്ന് വെച്ചിട്ട് അതിനെടുത്തിട്ട് കുന്തം കൊണ്ട് എടുത്തിട്ട് പുറത്തേക്ക് എറിഞ്ഞു. അത് ചെന്ന് വീണത് ഒരു ഇല്ലിൻകുട്ടിയിലാണ്. ഇല്ലില്ല മുള്ളുകളുള്ള അതിൽ ചെന്ന് വീണത്. അങ്ങനെ മുള്ളിച്ചെടിയിൽ പോയി വീണത്. അത് മരണപ്പെടാ ചെയ്യണത്. അപ്പൊ അത് കണക്ട് ചെയ്യണാണ്. അതേ പാപം അതേപോലെ തന്നെ തിരിച്ചു കിട്ടണം. നമ്മൾ ഭൗതികത പഠിച്ച് നമ്മൾ എന്തിനാ കഴിച്ചിട്ട് അത് നമ്മൾ കഴിക്കും. അതുപോലെയാണ്. അപ്പൊ ഈ പാകമായത് പാകമാകും. അപ്പൊ ആ സമയത്ത് കിട്ടില്ല. ഏത് ഭീഷ്മർക്ക് ആ സമയത്ത് പിന്നെ എത്ര ജന്മങ്ങൾക്ക് ശേഷമാണ് പാപം കിട്ടുന്നത്, പാപത്തിന്റെ ഫലം കിട്ടുന്നത്. ഇതാണ് പാകമായതും പാകമാവാത്തതും എന്ന് പറയുന്നത്. ചിലത് ചെറിയ ചെറിയ ജനജാതി അപ്പൊ തന്നെ കിട്ടും. ചിലത് അതിനുള്ള പൊസിഷൻ ആയിട്ടുണ്ടാവില്ല. അതിന് ചെറിയ എക്സാമ്പിൾ പറയാം. ഒരു ചീരവിത്ത് അല്ലേ? ചീരവിത്ത് എന്താ? പെട്ടെന്ന് ഇട്ടതിന് പെട്ടെന്ന് വലുതായി പെട്ടെന്ന് നമുക്ക് അതിന്റെ ഫലങ്ങൾ നമുക്ക് അപ്പൊ തന്നെ കറി ഉണ്ടാക്കി കഴിക്കാം അല്ലേ? നമുക്ക് പാകമായി നമുക്ക് ഫലം കിട്ടും. ഒരു വേറെ മാങ്ങ അല്ലെങ്കിൽ വലിയ ചക്ക, പ്ലാവ് ഇതൊക്കെ ആണെങ്കിൽ എത്ര കാലം പിടിക്കും? അത് കിട്ടുന്നതോ നമുക്ക് ചിലപ്പോൾ ഇമേജ് ചെയ്യാൻ പറ്റാത്ത അത്രയും സാധനങ്ങൾ ഒന്നിച്ചുകൊണ്ട് കിട്ടും. നല്ലതായാലും ചീത്തയാണെങ്കിലും രണ്ടും ഉണ്ട്. നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് എന്ന് കിട്ടണം നമുക്കറിയാം. ഈ ജന്മത്തിൽ കിട്ടണമെന്നില്ല, ചിലപ്പോൾ ഈ ജന്മത്തിൽ കിട്ടാം. അതാണ് നമ്മുടെ ജീവിതത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി കഴിഞ്ഞാൽ ചിലര് പെട്ടെന്ന് പോണത് പെട്ടെന്ന് താഴ്ന്നതൊക്കെ നമുക്ക് കാണാം. ഇതൊക്കെ ശരിക്കും എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഇതിൽ യാതൊരു റോളില്ല. അല്ലാതെ ഭഗവാൻ നിശ്ചയമല്ല. നമ്മൾ പറയും ഭഗവാനല്ല, നമ്മൾ ചെയ്ത കർമ്മങ്ങളുടെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത്. അത് 2 തരത്തിലുണ്ട്, പാകമായതും പാകമാവാത്തതും. മനസ്സിലായോ? അപ്പൊ നമ്മ ചെയ്ത കർമ്മങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത്. അത് ഈ ജന്മത്തിലോ ഇന്നലെ ചെയ്തത് നാളെ അല്ല. ഇന്ന് ചെയ്തതിന്റെ നാളെ ചിലപ്പോ 1000 ജന്മം കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് കിട്ടാം. അതിനനുസരിച്ചൊരു റൂളുണ്ട്. ആ റൂളില് പ്രപഞ്ചത്തിന്റെ നിയമമാണ്. ആ പ്രപഞ്ചത്തിന്റെ നിയമത്തിൽ അത് റെക്കോർഡായി. അതാണ് ചിത്രഗുപ്തൻ എന്നൊക്കെ പറയുന്നത്. ഗുപ്ത രൂപത്തിൽ അത് ചിത്രരൂപത്തിൽ അത് എന്താ പറയാ ശേഖരിച്ചു കഴിഞ്ഞു.
അപ്പോ അതിൽ നമ്മൾ ഇതിൽ ആദ്യത്തെ പറഞ്ഞ പോലെ തന്നെ ഉദ്ധവർക്ക് നൽകുന്ന ഉപദേശത്തിൽ കൃഷ്ണൻ പറയുന്നത്, പ്രിയപ്പെട്ട ഉദ്ധവരെ, എത്ര വേണമെങ്കിലും ഇന്ധനത്തെ നിമിഷം കൊണ്ട് എരിച്ചു കളയാൻ കഴിവുള്ള കത്തിജ്വലിക്കുന്ന അഗ്നിക്ക് തുല്യമാണ് എനിക്കായി ചെയ്യുന്ന ഭക്തിയുദ്ധ സേവനം. അപ്പൊ ഭക്തിയുദ്ധ സേവനത്തിന്റെ ആ ഗുണം പറഞ്ഞു കൊടുക്കണം. ഭാഗവതത്തില് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉദ്ധവരോട് പറഞ്ഞു കൊടുക്കണം. കാരണം നമ്മൾ ചെയ്ത പാപം, നമ്മൾ അതിനു മുന്നേ പാപത്തിനെ പറ്റി പഠിച്ചു. ഈ പാപത്തിനെ കരിച്ചു കളയാനുള്ള ശക്തി എന്തിനുണ്ട്? ഭക്തിയുദ്ധ സേവനത്തിനുണ്ട് എന്ന് പറയാണ്. ഭക്തിയുദ്ധ സേവനത്തിന് അത് കരിച്ചു കളയാൻ പറ്റുള്ളൂ. ബാക്കി എല്ലാത്തിനെയും മാറ്റി വെക്കാൻ പറ്റുള്ളൂ. ഭഗവാന് മാത്രമേ നമ്മളെ തലവിധി മാറ്റാൻ പറ്റുള്ളൂ. പിന്നെ ആയിരിക്കും നമ്മളെ തലവിധി, അതായത് നമ്മളെ പാപങ്ങളെ കരിച്ചു കളയാനുള്ള ശക്തി ഇല്ല. അതാണ് സർവ ധർമ്മ പരിത്യേജ മാമേക ശരണം വ്രജ എന്ന് പറഞ്ഞത്. അഹംസോ എന്താ ശ്ലോകം എന്താണ്? സർവധർമ്മ പരിത്യേജ മാമേക ശരണം വ്രജ സർവ പാപയൊക്കെ ഇതെന്താ പറയുന്നത്? അതാണ് എല്ലാ പാപങ്ങളും ഞാൻ ഏൽക്കാന്ന് പറഞ്ഞു. നീ ചെയ്ത എല്ലാ തെറ്റുകളും ഞാൻ ഏറ്റെടുക്കണം. പിന്നെ ആരും പറഞ്ഞിട്ടില്ല. പിന്നെ എല്ലാവരും മാറ്റി വെക്കുള്ളൂ. ഇപ്പൊ പറ്റില്ല, അടുത്ത മാസത്തേക്ക്. അതായത് ഹിരണ്യകശിപുവിന്റെ കഥ അറിയാം. മരണം മാറ്റി വെക്കുക, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കാൻ പറ്റും. ആർക്ക്? ബ്രഹ്മദേവൻ അങ്ങനെ കൊടുക്കാൻ കഴിവുണ്ട്, ഇല്ലാതാക്കാനുള്ള കഴിവില്ല. അതാണ് പറഞ്ഞത്. അപ്പൊ ഉദ്ധവരോട് പറഞ്ഞു കൊടുക്കാണ് ഭാഗവതത്തില് അത് കരിച്ചു കളയാൻ. അതാണ് ഭഗവത് സേവനത്തിന്റെ ഭഗവാന്റെ ഉള്ള പ്രത്യേകത. അതാണ് ഭഗവാന്റെ നാമത്തിനുള്ള പ്രത്യേകത. അതാണ് ശ്രീമദ് ഭാഗവതം. ദേവഹൂതി തന്റെ പുത്രനായ കപിലദേവനോട് പറയുന്ന ഭാഗം ഉദ്ധരിച്ചുകൊണ്ട് തുടരുന്നു. പ്രഭു, 9 തരം ഭക്തി സേവനമുണ്ട്. ശ്രവണ കീർത്തനമാണ് തുടക്കം. അങ്ങയുടെ ലീലകളെ കുറിച്ച് കേൾക്കുകയോ അങ്ങയെ കീർത്തിക്കുകയോ പ്രണമിക്കുകയോ ഗാനിക്കുകയോ തുടങ്ങി ഈ 9 ഏതെങ്കിലും ഒരു രീതിയിൽ ഭക്തിയുദ്ധ സേവനം നടത്തിയാൽ പട്ടിയെ തിന്നുന്ന നീചനായ ചണ്ടാള വർഗത്തിൽ ജനിച്ചവൻ പോലും യഗാദി കർമ്മ അനുഷ്ഠിക്കാൻ യോഗ്യനായിത്തീരുന്നു. യാഗങ്ങൾ ചെയ്യുന്നവന്. അപ്പോ നമുക്കറിയാം കപിലമുനിയുടെ അമ്മ മാതാവ് അല്ലെ. അപ്പൊ പറയാണ് കപിലദേവൻ ശരിക്കും ദേവഹൂതിക്ക് ഉപദേശിച്ചു കൊടുക്കണാണ് സംഖ്യാശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പൊ പറയണത് ഭഗവാനെ പറ്റി കേൾക്ക, ശ്രവണ കീർത്തന സ്മരണം. ഇത് ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്താണ്? ചണ്ടാള വർഗത്തിൽ ഏറ്റവും നീചമായിട്ടുള്ള ചണ്ടാളം ഏറ്റവും താഴ്ന്ന വർഗത്തിലാണെങ്കിലും ജീവിത രീതിയാണെങ്കിലും നമുക്ക് എന്താണ്? യാഗങ്ങൾ അനുഷ്ഠിക്കാനുള്ള യോഗ്യൻ, അതായത് യാഗങ്ങൾ അനുഷ്ഠിക്കുന്ന ബ്രഹ്മതലത്തിലെത്തണം, ആ ലെവലിലെത്താം. അതെന്താ പറയണത്? അത്രയും പവർഫുൾ ആണ് ഭഗവാന്റെ ലീലകൾ, നാമങ്ങൾ, രൂപങ്ങൾ, ഗുണങ്ങൾ. ഇതെല്ലാതും ഇത് നമുക്കറിയില്ല എന്നുള്ളൂ. ചില നമ്മുടെ നാട്ടിൽ ഒറ്റമൂലികൾ അല്ലേ, നമ്മുടെ വീട്ടുകളുടെ പറമ്പിലുള്ള, നമ്മൾ വിചാരിക്കുന്നത് എന്തെങ്കിലും പറമ്പിൽ 2 പുല്ലെടുത്തിട്ട് ഇത് കഴിഞ്ഞ് നമുക്ക് എന്ത്. പക്ഷെ അതൊന്നും മതി. നമ്മളെ പല അസുഖങ്ങൾക്കും വേണ്ടി ഒറ്റമൂലി കൊടുക്കാന്ന് പറയില്ല, പുറമുള്ള പുല്ലായിരിക്കും. ആ പുല്ല് ഒന്ന് ചതച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ ആ അസുഖം കൊണ്ട് മാറും. മനസ്സിലായി? പുല്ലിന് വലിയില്ല. ഇത് തന്നെയാണ് നമ്മളെ നാമത്തിന്റെ പ്രശ്നം. നാമം കൃഷ്ണ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിക്കും. പക്ഷെ അത് ഇതിനുള്ള ഒറ്റ മരുന്നെന്ന് അറിയില്ല. അതാണ് പറഞ്ഞത്. അത്രയും പവർഫുൾ ആണ് ഭഗവാന്റെ നാമങ്ങൾ, രൂപങ്ങൾ, ഗുണങ്ങൾ, ലീലകൾ എന്നൊക്കെ പറഞ്ഞു തരാണ്. അതെവിടെ പറഞ്ഞാണ്? ഭാഗവതത്തില് ദേവഹൂതി. ഒന്നും വെറുതെ അല്ല പറഞ്ഞത്, നമ്മളെ ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ദേവഹൂതി കപിലദേവനോട് പറയുന്ന രംഗാണത്. ഹരേ കൃഷ്ണ. പിന്നെ അടുത്തത് നമ്മൾ ഈ പാപം എന്ന് പറഞ്ഞു. 2 തരം പാപങ്ങൾ. ഒന്ന് പാകമാവാത്ത, ഒന്ന് പാകമായത്. പാകമായത് നമുക്കിപ്പോ കിട്ടി അല്ലേ? നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വെച്ച് പാകമായിട്ടില്ല ഉണ്ടായാലും നമ്മൾ ടേബിളിലെത്തി നമ്മൾ കഴിച്ചാലേ പാകമായി എന്ന് പറയുള്ളൂ. ഇത് തന്നെയാണ്. മറ്റൊക്കെ പച്ചക്കറി പല സ്ഥലത്തായിരിക്കും വാങ്ങിച്ചുകൊണ്ട് വരണം. അപ്പൊ ഒന്നും കൂടെ അതിനെപ്പറ്റി പറയാണ്. നമ്മ പാപങ്ങൾ ചെയ്യുന്നതിനുള്ള കാരണം, പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് അജ്ഞത, നമുക്ക് അറിവില്ല അല്ലേ? നമ്മൾ വണ്ടി ഡ്രൈവ് ചെയ്ത് പാർക്കിംഗ് ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ടുവിടാൻ കാരണം നമുക്ക് അറിവില്ല, നിയമം അറിയില്ല. പക്ഷെ നിയമം അറിയില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അതിന്റെ പണിഷ്മെന്റ് കിട്ടും. എന്നത് പറഞ്ഞാൽ അവിദ്യ. ജ്ഞാനമില്ല, ഭഗവാനെ പറ്റിയിട്ടുള്ള അറിവില്ല, നമ്മളെ ഗ്രന്ഥങ്ങളെ പറ്റിയിട്ടുള്ള അറിവില്ല. ഗ്രന്ഥങ്ങളിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്നുള്ളത് നമുക്ക് അറിയില്ല. അത് അറിയണം നമ്മൾ. ചുരുക്കി പറഞ്ഞു, അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് സംഭവിക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. അത് നമ്മൾ ഒരു കാര്യം ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. അപ്പൊ ആ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി നമ്മളെ ചിന്ത തുടങ്ങും. ആ ചിന്ത തുടങ്ങിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ബീജം അത് വീഴും നമ്മളെ ഉള്ളിൽ. പ്ലസ് ആയാലും മൈനസ്, നെഗറ്റീവ് എന്നുള്ള പ്ലസ് ആയാലും മൈനസ് ആയാലും
അത് നമ്മളിൽ ഉള്ളിൽ വീണു. നമുക്കൊരു കാര്യം വേണം, നമ്മൾ ഉള്ളിൽ വീണു, നമ്മൾ ചിന്തിച്ചു. അതാണ് ഫസ്റ്റ് നമ്മൾ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കണം എന്ന് പറഞ്ഞതിന്റെ കാര്യം. ഫസ്റ്റ് നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ആക്ഷനാണ്. ഒരു പൂവ് കണ്ടു നമ്മൾ, ആ പൂവ് പറക്കണം, പൂവ് കണ്ട് ഇന്ദ്രിയങ്ങൾ കണ്ടു, പിന്നെ നമ്മൾ ആക്ഷൻ മനസ്സ് ചിന്തിക്കാണ്, ആ പൂവ് എനിക്ക് പൊട്ടിക്കണം. അപ്പൊ നമ്മളെ മനസ്സിൽ പൂ പൊട്ടിക്കാന്നുള്ള ചിന്ത നമ്മൾ വന്നു കഴിഞ്ഞു, ബീജം വീണ് കഴിഞ്ഞു. വീണ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആക്ഷൻ ആണ്. നമ്മൾ പൂ പൊട്ടിക്കാനുള്ള ആക്ഷൻ, അത് നമ്മുടെ മനസ്സല്ല, ശക്തി കൊടുക്കുന്ന ആത്മാവ് തന്നെയാണ്. ആത്മാവ് പറയണം ഓക്കെ പൊട്ടിച്ചോ, അപ്പൊ നമ്മളെ കയ്യിൽ നീളും, അവിടെ അപ്പൊ അവിടെ ബീജം വീണു. അതാണ് പാപപൂർണമായ ആഗ്രഹങ്ങൾ. അത് വീണ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പാപം ചെയ്യും. അതാണ് അടുത്ത ആക്ഷൻ കാണിച്ചിട്ടുള്ളത്, പാപം. അത് ചെയ്യും. നമുക്ക് ആഗ്രഹം വന്നു, അത് ഉള്ളിൽ വീണ്, അത് ഞാൻ പറയില്ല, ഞാൻ അത് എന്തായാലും ചെയ്യും. മനസ്സിലായി? ഏത് എന്തായാലും ചെയ്യും എന്ന് പറഞ്ഞതാണ് നമ്മൾ ഉള്ളിൽ കിടക്കുന്ന ബീജം. അത് വീണ് കഴിഞ്ഞാൽ മൈനസ്, പുണ്യാണെങ്കിലും പാപാണെങ്കിലും പാപം പിന്നെ നമ്മൾ പാപം ചെയ്യും. പാപം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അത് അപ്രാരബ്ധം, പ്രകടിപ്പിക്കാത്ത പ്രതികരണം. അപ്പൊ നമുക്ക് കിട്ടൂല, പ്രതികരണങ്ങൾ അപ്പൊ കിട്ടൂല. അതാണ് നമ്മൾ പറഞ്ഞത്. ചിലർ വ്യക്തികളെ വളരെയധികം പാപകർമ്മങ്ങൾ ചെയ്യുന്നുണ്ടാവും, അവർക്ക് ഒരു പ്രശ്നം ഇല്ലാണ്ട് ജയിക്കണം. ചിലർ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല, അവർക്ക് പ്രശ്നങ്ങൾ വരുന്നത്. അതൊക്കെ ഇതിന്റെ കാര്യമാണ്. അപ്രാരാബ്ദങ്ങളാണ്, പ്രകടമാകാത്ത പ്രതികരണങ്ങൾ. അവിടെ പ്രകടമല്ല. അത് കഴിഞ്ഞിട്ട് അടുത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അത് പ്രകടമായിട്ട് പിന്നെ അതിങ്ങനെ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഒരു ബീജം ഇട്ട് കഴിഞ്ഞാൽ അപ്പൊ തന്നെ വലുതാവില്ല. അത് അതിന് വളവും അതിനനുസരിച്ചുള്ള കാലാവസ്ഥ ഒക്കെ വേണം അത് വളരണമെങ്കിൽ. അത് പതുക്കെ വളരും. അങ്ങനെ വളർന്ന് വരുമ്പോൾ എന്താണ് ചെയ്യുക? ഫലം കിട്ടും നമുക്ക്. ആ ഫലം കിട്ടുമ്പോഴാണ് നമ്മൾ അനുഭവിക്കുന്നില്ലേ, അതാണ് പ്രാരാബ്ദം, പ്രത്യക്ഷമായിട്ടുള്ള പ്രതികരണങ്ങൾ. പ്രാരാബ്ദം അപ്രാരാബ്ദം എന്ന് പറഞ്ഞാൽ പ്രകടിപ്പിക്കാത്ത പ്രതികരണങ്ങൾ, പ്രകടമായിട്ടില്ല. അങ്ങനെ നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ പ്രത്യക്ഷമായിട്ടുള്ള പ്രതികരണത്തിലേക്ക് വരും. അപ്പൊ നമുക്ക് ക്ലേശങ്ങൾ വരും, ദുഃഖങ്ങൾ സ്റ്റാർട്ടാവും. വീണ്ടും അപ്രാരാബ്ദത്തിൽ നിൽക്കുകയാണ് നമ്മൾ. നമുക്കൊന്നും പ്രശ്നം വന്നിട്ടില്ല. അപ്പോൾ വീണ്ടും നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും നമുക്ക് പാകം ചെയ്യാനുള്ള, വീണ്ടും നമുക്ക് ആഗ്രഹങ്ങൾ വരും, വീണ്ടും പാകം ചെയ്യാനുള്ള ആഗ്രഹങ്ങൾ വരും. ഇത് വീണ്ടും അടുത്തിരിക്കും, ബീജാവും, വീണ്ടും ഇതിങ്ങനെ കർമ്മം. അപ്പൊ അപ്രാരാബ്ധ കർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ അത് കുമുലേറ്റീവ്, അതായത് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. നമ്മ ഇന്നൊരു തെറ്റ് ചെയ്ത് ആരും അറിഞ്ഞില്ല, നാളെ ഒരു തെറ്റ് ചെയ്തു അത് അറിഞ്ഞില്ല. അപ്പൊ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. അതിങ്ങനെ കുമിഞ്ഞു കൂടും. അതാണ് നമ്മൾ കൊണ്ടുപോരുന്നത് സഞ്ചിത കർമ്മങ്ങൾ എന്ന് പറഞ്ഞിട്ട്. ഒരു ജന്മത്തിന് അടുത്ത ജന്മത്തിലേക്ക് നമ്മൾ കൊണ്ടുപോരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോ അത് ഓരോന്ന് വളരാൻ തുടങ്ങും. അങ്ങനെ വളർന്നു വരുമ്പോഴാണ് പ്രാരാബ്ദത്തിലേക്ക് കടക്കാം. നല്ലതും ചെയ്തിട്ടുണ്ടാകും, പുണ്യം ചെയ്തിട്ടുണ്ടാകും, പാപം ചെയ്തിട്ടുണ്ടാകും കഴിഞ്ഞ ജന്മങ്ങളിൽ. ഈ ജന്മത്തിന് ചെയ്തു കൂട്ടുന്നുണ്ട് നമ്മൾ അറിയാതെ ഓരോ സെക്കൻഡിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ജന്മത്തിൽ വന്ന് ഒരേ സെക്കൻഡ് കഴിയുമ്പോഴും കഴിഞ്ഞ ജന്മത്തിലെ ഈ ജന്മത്തിലെയും ഏതിനോടാണ് സൂട്ട്, ഏതാണ് സെക്ഷൻ, അതിനനുസരിച്ച് നമുക്ക് പ്രാരാബ്ദം, പ്രത്യക്ഷമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് ക്ലേശങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും. ഇതിന്റെ ഇടയ്ക്ക് വീണ്ടും നമ്മൾ ഈ ചക്രത്തിൽ കറഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് അവിദ്യയാണ്. അപ്പോഴും നമുക്കറിയില്ല, നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴും നമുക്കറിയില്ല. വീണ്ടും നമ്മൾ ചെയ്യാൻ തുടങ്ങും. അപ്പൊ വീണ്ടും ഇതിങ്ങനെ ഫിക്സഡ് ഡിപ്പോസിറ്റ് പോലെ ചെയ്തുകൊണ്ടിരിക്കും. ഇടയ്ക്കിട്ട് നമ്മൾ ഫിക്സഡ് ഡിപ്പോസിറ്റിൽ നിന്ന് പൈസ എടുക്കുന്ന പോലെ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും നമ്മൾ വേറെ പൈസ ഇട്ടുകൊണ്ടിരിക്കും. ഇത് മനസ്സിലായി ഹരേഷ്ണ? ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോർഷൻ ആണ്. ഹരേഷ്ണ, ഇതിൽ ഇതൊന്ന് മൂന്നാമത്തെ ഇതൊന്ന് വായിച്ചിരിക്കും. 7ാമത്തെ പേജില് രണ്ടാമത്തെ പേരൊന്ന് വായിച്ചു. 2ാമത്തെയും 3ാമത്തെയും വായിച്ചു. അതാണ് അതിന് ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ ഒന്നും കൂടെ അത് ക്ലിയർ ആവും. 7ാമത്തെ പേജില് 2ാമത്തെ പാപകർമ്മങ്ങൾ കൊണ്ടുണ്ടാവുന്ന പാപകർമ്മങ്ങൾ കൊണ്ടുണ്ടാക്കുന്ന ഫലങ്ങൾ 4 തരത്തിലുണ്ടെന്ന് പത്മപുരാണം പറയുന്നു. 1 ഫലപ്രാപ്തിയിൽ എത്താത്തത്, 2 വിത്തായി കിടക്കുന്നത്, 3 ഭാഗമായി കഴിഞ്ഞത്, 4 മിക്കവാറും ഭാഗമായത്. ഭഗവാൻ വിഷ്ണുവിൽ ആത്മാർപ്പണം ചെയ്ത് പൂർണ്ണമായ കൃഷ്ണാനുഭവത്തോടെ ഭഗവത് ഭക്തി സേവനത്തിൽ
ധരിക്കുന്നവരുടെ കാര്യത്തിൽ ഇവ 4 നിമിഷം കൊണ്ട് തന്നെ ഇല്ലാതായി തീരുമെന്നും പറയുന്നുണ്ട്. അപ്പൊ പറയുന്നതാണ് 4 തരം ഉണ്ട് അല്ലെ? പത്മപുരാണത്തിലാണ് പറയണത്. ഇത് പത്മപുരാണത്തിൽ പറയാണ് ഫലപ്രാപ്തിയിൽ എത്താത്തത്, പിന്നെ വിത്തായി കിടക്കുന്നത്, പിന്നെ പാകമായി കഴിഞ്ഞത്, പിന്നെ മിക്കവാറും പാകം. ഇപ്പൊ കിട്ടും, മിക്കവാറും പാകമായിട്ട് നമ്മൾ കിച്ചണില് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പൊ കിട്ടും. മറ്റേത് പാകമായത് ടേബിളിലെത്തി. പിന്നെ എന്തിനും വിത്തായി കിട്ടും. നമ്മൾ പച്ചക്കറി കട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ, വിത്തായിട്ടുള്ളൂ. മനസ്സിലായില്ലേ? ഫലപ്രാപ്തിയിൽ എത്താത്തത്, കടയിൽ നിന്ന് പച്ചക്കറി വാങ്ങിച്ചിട്ടില്ല, വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുള്ളൂ. മനസ്സിലായില്ലേ? ഇതാണ്. ക്ലിയർ ആയില്ലേ? അപ്പൊ എന്താണ്? ഫലപ്രാപ്തിയിൽ എത്താത്തത്, വിത്തായി കിടക്കുന്നത്, പാകമായി കഴിഞ്ഞത്, മിക്കവാറും പാകമായത്. പക്ഷെ ഈ 4 എണ്ണത്തിന് എന്തുകൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത്, കൃഷ്ണബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരുടെ കാര്യത്തിൽ ഇവ 4 നിമിഷം കൊണ്ട് തന്നെ ഇല്ലാതായി തീരും. ബീജം അടക്കണ്ടാവില്ല. നമ്മള് തെറ്റുകൾ ചെയ്യൂല. ഉള്ള തെറ്റ് ചെയ്തിട്ടുള്ള തെറ്റുകള് മുഴുവൻ പോകും. സർവധർമ്മം പരിത്യേജ മാമക ശരണം ബ്രാഹ്മണത്വ സർവപാപം മോക്ഷിഷ്യാമി മാ ശുചിഃ. അതാണ് ഭഗവാന് മാത്രമേ, അതാണ് മറ്റുള്ള ദേവതാ സങ്കല്പത്തിൽ നിന്ന് ഭഗവാനിലുള്ള വ്യത്യാസത്തിന്. ഭഗവാൻ മാത്രമേ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. എല്ലാ ഇതും ഞാൻ ഏറ്റെടുക്കണം. അതിന് പറഞ്ഞ ഗംഗാ മാതാവിന്റെ, ഗംഗാദേവി എല്ലാവരും ശുദ്ധീകരിക്കും. ഗംഗനെ ആരാ ശുദ്ധീകരിക്കുന്നത്? അല്ലെ? ഒരാളെ അഴുക്ക് നമ്മൾ എടുത്താൽ നമ്മളെ മേത്ത് അഴുക്ക് പറ്റി, പിന്നെ നമ്മളെ അഴുക്ക് ആരെടുക്കാം? ഭഗവാനാണ് അതെടുക്കണം. അതാണ് ഭഗവാന്റെ കാൽപാദങ്ങളിൽ നിന്നാണ് ഗംഗ ഉത്ഭവിക്കുന്നത് പറഞ്ഞൊരു കാര്യം. മനസ്സിലായോ? ഭഗവാൻ ടച്ച് ചെയ്ത്, ഭഗവാന്റെ കാൽപാദം ടച്ച് ചെയ്തത് പരിശുദ്ധമായി. എല്ലാ പാപകർമ്മങ്ങളും ഭഗവാൻ ഏറ്റെടുക്കാം. അപ്പൊ അത് മനസ്സിലായി. ഞാൻ അടുത്ത് വായിച്ചോളൂ. മിക്കവാറും ഭാഗമായതെന്ന് വിശേഷിക്കും മിക്കവാറും ഭാഗമായത് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നവ നാം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങളാണ്. ഹൃദയത്തിന്റെ ഉള്ളിനുള്ളിൽ പാപപൂർണമായ ആഗ്രഹങ്ങളുടെ രൂപത്തിൽ അടിഞ്ഞു കിടക്കുന്നവയാണ് വിത്തായി കിടക്കുന്നവ, വിത്ത് ഉൽപ്പാദിപ്പിക്കാൻ തയ്യാറായിരിക്കുന്നവ എന്നാണ് സംസ്കൃതത്തിലെ കൂടം എന്ന ശബ്ദം കൊണ്ട് അർത്ഥമാക്കുന്നത്. മുളയ്ക്കാൻ തുടങ്ങാത്തവയാണ് പാകമാകാത്തവ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭൗതിക മാലിന്യങ്ങൾ അതിസൂക്ഷ്മങ്ങളാണെന്ന് സൂചിപ്പിക്കുകയാണ് പത്മപുരാണം ഇവിടെ ചെയ്യുന്നത്. അതിന്റെ മുളപൊട്ടൽ, ഫലാപ്തി, പരിണത ഫലങ്ങൾ, കഷ്ടപ്പാടുകളുടെ രൂപത്തിൽ മനുഷ്യർ അവ അനുഭവിക്കുന്ന രീതി എന്നിവയെല്ലാം ഒരു മഹാശൃംഖലയുടെ ഭാഗങ്ങളാണ്. രോഗം ബാധിക്കുമ്പോൾ അതിന്റെ കാരണം കണ്ടുപിടിക്കാനോ അതിന്റെ ഉൽപ്പത്തി എവിടെയാണെന്നോ എങ്ങനെ പൂർണ്ണദശയിൽ എത്തുന്നുവെന്നോ പറയുക പ്രയാസമാണല്ലോ. രോഗം കൊണ്ടുള്ള കഷ്ടപ്പാട് പെട്ടെന്ന് പൊട്ടി വീഴുന്നതല്ലെന്ന് തീർച്ച. അതിന് കുറച്ച് സമയമെടുക്കും. രോഗബാധ തടയുന്നതിനായി ഡോക്ടർമാർ പ്രതിരോധ കുത്തിവയ്പ് നടത്തുന്നു. അതുപോലെ പാപവൃത്തികളുടെയും വളർച്ചയും ഫലപ്രാപ്തിയും തടയാനുള്ള പ്രായോഗിക കുത്തിവയ്പ്പാണ് കൃഷ്ണാബോധത്തിൽ നിരതമാകുക എന്ന സരളമായ മാർഗം. ഹരേഷ്ണ, ക്ലിയർ ആയില്ലേ? അപ്പൊ അത് ഒന്നുകൂടെ പറയുമ്പോ ഇതിൽ ഒരു വേർഡും കൂടി ഉണ്ട്, കൂടം. കൂടം എന്ന് പറയുന്നത് വിത്ത് ഉൽപ്പാദിപ്പിക്കാൻ തയ്യാറായിരിക്കുന്നവ. അപ്പൊ ഉൽപ്പാദിപ്പിക്കാൻ ഒരു സ്ഥലമാണ്, ഒരു ഫാക്ടറി വേണം. മനസ്സിലായി? ആ ഫാക്ടറിയാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, ആദ്യം നമ്മൾ ഇന്ത്യയിൽ ഒരു പൂവ് കണ്ടു. അപ്പൊ പൂവ് കണ്ടു നമ്മള് പൂ പൊട്ടിക്കാൻ തോന്നി. അപ്പൊ പൂ പൊട്ടിക്കാൻ തോന്നി, ആ ആഗ്രഹം നമ്മളിലേക്ക് വന്നു. അപ്പൊ വരുന്ന ഒരു സ്ഥലം അല്ലെ, അത് ഒരു കൂട്. അവിടെയാണ് ഇത് നടക്കുന്നത്. മനസ്സിലായി? അതാണ് പറയാ കൂട്. വിത്ത് ഉൽപ്പാദിപ്പിക്കാൻ തയ്യാറായിരിക്കുന്നവർ. നല്ലതാണ്, പുണ്യാണെങ്കിലും പാപമാണെങ്കിലും അവിടെ നിന്നാണ് പിന്നെ സ്റ്റാർട്ട് ആവുന്നത്. അതാണ് കൂടം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വിത്തായി, വിത്തിന്ന് പിന്നെ അത് മുള. പിന്നെയാണ് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഫലപ്രാപ്തിയിൽ എത്താത്തത്, വിത്തായി കിടക്കുന്നത്, പാകമായി കഴിഞ്ഞാൽ മിക്കവാറും പാകം. അതിനനുസരിച്ച് നമുക്ക് ഇങ്ങനെ പാപ പുണ്യം ഏതാന്ന് വെച്ചാൽ അതിനനുസരിച്ച് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷെ ഇതിന്റെ പ്രത്യേകത എന്താണ്? ഭക്തിയുത സേവനം, ഭഗവത് സേവനം കൊണ്ടുള്ള പ്രത്യേകത എന്ന് പറഞ്ഞത്, ഇതിൽ പറഞ്ഞത് എന്താണ്? എന്താ പറഞ്ഞത്? തടയുന്നതിന് വേണ്ടി പ്രതിരോധ കുത്തിവയ്പ്പ്. പ്രതിരോധ കുത്തിവയ്പ്പ് എന്ന് പറയുമ്പോൾ എന്താണ്? ആ രോഗം വരില്ല. അതാണ് നമ്മൾ ചെയ്യുന്നത്. അതാണ് ഭക്തിയുത സേവനം എന്ന് പറയുമ്പോൾ. അത് കൂടില്ല. ശരിക്കും അതിന് വേറൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാല്, നമ്മളിപ്പോ പലയിടത്തും ചെന്ന് പല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ, നമുക്കിപ്പോ ഒരു അസുഖം വന്നു, ഒരു പനി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ പോയി. ഡോക്ടർക്ക് പനിക്ക് പല മരുന്നുണ്ട്. ഏതെങ്കിലും ഒരു മരുന്ന് എഴുതി തന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പനിയുടെ കുറയും, ചിലപ്പോൾ 2 ദിവസം പനി കുറയും, 3-ാമത്തെ ദിവസം പനി തുടങ്ങും അല്ലേ? ശരിക്കും ആ നല്ലൊരു ഡോക്ടർ ആണെങ്കിൽ എന്ത് ചെയ്യും?
കറക്റ്റ് കാരണം കണ്ടുപിടിച്ചിട്ട് ആ കാരണത്തിന്റെ മരുന്നൊന്ന് നീക്കുക. നമുക്കത് പെട്ടെന്ന് മാറിപ്പോകും. അല്ലെങ്കിലോ നമ്മൾ ഒരു ഡോക്ടറെ എടുത്തും കുറച്ചാൾ ആ മരുന്ന് കഴിക്കും, കുറച്ചാൾ വേറെ ഒരു ഡോക്ടറെ എടുത്തും നമ്മൾ വേറെ മരുന്ന് കഴിക്കും, നമ്മുടെ ജീവിതം കൂടുതൽ മരുന്ന് കഴിക്കലായിരിക്കും. മനസ്സിലായി? അപ്പൊ കുറച്ചു നേരം സമാധാനം കിട്ടും, പ്രശ്നമൊന്നുമില്ല. 2 ദിവസം മരുന്ന് കഴിക്കുമ്പോൾ ചിലപ്പോൾ ചില മരുന്നുകൾ നമ്മൾ ഗുണം കിട്ടും, പക്ഷെ പരിപൂർണമായിട്ട് അസുഖം മാറില്ല. ഇത് തന്നെയാണ് ഇവിടെ. നമ്മൾ പല വഴിക്ക് പോകുമ്പോൾ പലതരം ഗുണങ്ങൾ ഇല്ലാന്ന് ഒരിക്കലും പറയണില്ല. കറക്റ്റ് വഴി എന്താണ്? ഈ ഭൗതിക ലോകത്തിൽ നിന്നുള്ള മോചനം, അതാണ് ലക്ഷ്യം. അപ്പൊ അതിനു വേണ്ടി ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണ്? ഈ മരുന്ന് നമ്മൾ ഉപയോഗിക്കുക. അതാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്തത് ശുഭത, എല്ലാ മംഗളങ്ങളും നൽകുന്നു. മറ്റേത് അഗ്നി, കരിച്ചു കളയുന്നു. ഭഗവാന് മാത്രമേ നമ്മളെ പാപകർമ്മങ്ങളെ, അതാണ് ലാസ്റ്റ് ശ്ലോകം ഭഗവാന്റെ, സർവധർമ്മ പരിത്യജ. അത് നമ്മൾ ഒരിക്കലും മറക്കരുത്. അത് എന്നാ നശിപ്പിച്ച് കളയാനുള്ള പവർ ഭഗവാന് മാത്രമേ ഉള്ളൂ, അല്ലേ? അതാണ് ഭഗവാന്റെ പേരെന്താണ് ശരിക്കും? മുകുന്ദൻ, അല്ലേ? മുക്തിദായകൻ, അല്ലേ? പിന്നെ ആരെങ്കിലും ഉണ്ടോ പേര്? മുക്തി തരാൻ ഭഗവാന് മാത്രം പറ്റുള്ളൂ. അതാണ് ആ പേര്. ഭഗവാന്റെ ഓരോ പേരിനും ഓരോ അർത്ഥമുണ്ട്. അപ്പൊ ആ അർത്ഥം അതാണ് നമ്മൾ എന്തുകൊണ്ട് ഭഗവാൻ എന്ന് പറയുമ്പോൾ ചിലർ ചോദിക്കും എന്തുകൊണ്ട് ഭഗവാന് മാത്രം? ഭഗവാനും ബാക്കി എല്ലാവരും, കൃഷ്ണ എന്ന് പറയുമ്പോൾ എല്ലാതും ഉൾക്കൊള്ളതാണ്, ഉള്ളതാണ്, അല്ലാണ്ട് ഒന്നല്ല. പക്ഷെ എന്താണ് നമ്മൾ ഭഗവാനെ കൂടുതൽ ചെയ്യാൻ കാരണം എന്താണ്? ഭഗവാനാണ് മുക്തി തരുന്നത്. അപ്പൊ മുക്തിക്ക് വേണ്ടി നമ്മളെ ലക്ഷ്യം മുക്തിയാണ്. ഭൗതിക മനുഷ്യന്റെ സൃഷ്ടി തന്നെ, മനുഷ്യ ജന്മം തന്നെ നമുക്കറിയാം മുക്തിക്കുള്ളതാണ്. അല്ലെങ്കിൽ നമുക്ക് സാധാരണ ഏതെങ്കിലും ജീവിയായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു. നമുക്കൊരു പ്രശ്നമില്ല. എല്ലാ ജീവികളും ജീവിക്കുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്, ആനന്ദിക്കുന്നുണ്ട്, അവർ ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരു വ്യത്യാസമില്ല. ഇനി അടുത്തത് പറയുന്നത് എല്ലാ മംഗളങ്ങളും നൽകുന്നു. യഥാർത്ഥ മംഗളം ലോകമെമ്പാടുമുള്ള മുഴുവൻ ജനങ്ങളുടെയും ക്ഷേമ പ്രവർത്തനങ്ങളാണ് യഥാർത്ഥ മംഗളം. നമ്മളെ മംഗളമല്ല, യഥാർത്ഥ മംഗളാണ് പറയുന്നത്. പരിമിതമായ ദേശീയാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളുടെ സഹജമായ പോരായ്മ മൂലം ലൈംഗിക അടിസ്ഥാനത്തിലുള്ള ഇത്തരം വമ്പിച്ച ക്ഷേമ പ്രവർത്തനങ്ങൾ പ്രയോഗിക്കാമല്ലാതായി മനുഷ്യവർഗത്തിനാകട്ടെ ഏറ്റവും മഹത്തായ നേട്ടങ്ങൾ ഉണ്ടാക്കത്തക്ക രീതിയിൽ അത്ര മഹനീയമാണ് കൃഷ്ണബോധ പ്രസ്ഥാനം. അപ്പൊ നമുക്കറിയാം ദേശഭക്തി, ഇതൊക്കെ വരുന്നു. ദേശഭക്തി നല്ല തന്നെയാണ്, ഒരു സംശയമില്ല. ഇതൊക്കെ എല്ലാവർക്കും സന്തോഷം ഉണ്ടാവണമെന്നില്ല. പക്ഷെ എന്താണ് കൃഷ്ണഭക്തി? അതെന്താണ്? ഈ ലോകത്തിൽ എല്ലാവർക്കും ക്ഷേമത്തിനുള്ളതാണ് എന്ന് പറഞ്ഞു എല്ലാ മംഗളങ്ങളും നൽകുന്നു. എല്ലാ മംഗളം എന്ന് പറയുന്നത് കൃഷ്ണ പ്രേമത്തിന് മാത്രമേ നടക്കുകയുള്ളൂ എന്ന് പറയാണ്. എല്ലാവരും സന്തോഷിക്കണം. കാരണം ഭഗവാനാണ് പരമാത്മാവ്, അല്ലെ? പരമപുരുഷൻ. ഒരാൾക്ക് സന്തോഷം പാടില്ല, മറ്റൊരാൾക്ക് സന്തോഷം. നമ്മളെ വീട്ടിലെ ഏറ്റവും കാരണവര് അവരെല്ലാവരും സന്തോഷം ആഗ്രഹിക്കുള്ളൂ, അല്ലെ? എന്നത് പറഞ്ഞ പോലെ ഇതെന്ന് പറഞ്ഞത് അത് എല്ലാ മംഗളങ്ങളും നൽകും. ഭക്തിയുത സേവനങ്ങൾ എല്ലാവർക്കും മംഗളങ്ങൾ നൽകും. എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും മംഗളം ലഭിക്കും. അതിൽ പറയുന്ന കഥകളാണ് ശ്രീമദ് ഭാഗവതം. മഹാരാജൻ കൃഷ്ണൻ ഉറച്ച ഭക്തിയുള്ളവരും കാപട്യമില്ലാത്തവരുമായവർക്ക് ദേവന്മാരുടെ എല്ലാ സദ്ഗുണങ്ങളും നേടാൻ കഴിയും. അത് ഭാഗവത്തിൽ പറയാണ്. കൃഷ്ണനിൽ ഉറച്ച ഭക്തിയുള്ളവർ, ഭഗവാനിലേക്ക് ഭക്തി വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ കാപട്യം നമ്മൾക്ക് കുറയും. കാപട്യം കുറയുമ്പോൾ നമ്മളെ മുഖപടലം അത് മാറും. നമ്മുടെ ഉള്ളിലുള്ളത് തന്നെ പുറത്തേക്ക് വരാൻ തുടങ്ങും. നമ്മുടെ ഉള്ളിൽ എന്താണ്? ആത്മീയ ചൈതന്യമാണ്. ആ ചൈതന്യം പുറത്തേക്ക് വരും. അതാണ് പ്രത്യേകത. അപ്പൊ അവരെന്താണ്? ദേവന് തുല്യമായിട്ട് മാറും. അതാണ് എല്ലാ സദ്ഗുണങ്ങളും നേടാൻ കഴിയും. ഭക്തപ്രയത്നമായ കൃഷ്ണബോധം മൂലം ദേവന്മാർ പോലും അയാളുടെ കൂടെ കഴിഞ്ഞുകൂടാൻ ആഗ്രഹിക്കും. അയാളുടെ ശരീരത്തിൽ ദേവന്മാരുടെ ഗുണങ്ങൾ ഉണ്ടാകുന്നു എന്നതിന്റെ തെളിവാണിത്. അപ്പൊ നമ്മൾ അറിയാതെ തന്നെ നമ്മളെ ഗുണങ്ങൾ വരും. നമ്മളെ ഗുണം എന്ന് പറയുന്നത് നമ്മൾ ഗുണമുള്ളതാണ്. ആ ഗുണം പുറത്തേക്ക് വരും. അതാണ് ദേവഗുണം എന്ന് പറയുന്നത്. അതാണ് ഇതിന്റെ അതാണ് മംഗളകരം എന്ന് പറയുന്നത്. യൂണിവേഴ്സിറ്റി നിലവാരത്തിൽ ഏറെ വിദ്യാഭ്യാസം ഒന്നില്ലെങ്കിൽ കൂടി കൃഷ്ണബോധമുള്ള ഒരു ബാലനെ വളരെ വേഗത്തിൽ അവിഹിത ലൈംഗിക ബന്ധങ്ങളും ചൂതാട്ടവും അംസാരവും മദ്യാപനവും ഉടനടി ഉപേക്ഷിക്കാൻ കഴിയുന്നു. അതേസമയം കൃഷ്ണബോധമില്ലാത്ത പണ്ഡിതന്മാർ പലപ്പോഴും മദ്യപാനികളും സംസാരികളും സംഭോഗസ്ഥരും ദണ്ഡക്കാരുമായിരിക്കും. കൃഷ്ണബോധത്തിൽ എത്ര പെട്ടെന്ന് സദ്ഗുണങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള തെളിവ് ഈ പ്രായോഗിക തെളിവാണിത്. അപ്പൊ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞത് ഭൗതിക വിദ്യാഭ്യാസം, ഇത് രണ്ടാണ്. ആത്മീയ വിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും രണ്ടാണ്. ഭൗതിക വിദ്യാഭ്യാസമുള്ള വ്യക്തിക്ക് ആത്മീയ വിദ്യാഭ്യാസം ഉണ്ടാവണമെന്നില്ല. ആത്മീയ വിദ്യാഭ്യാസമുള്ള വ്യക്തിക്ക് ഭൗതിക വിദ്യാഭ്യാസം ഉണ്ടാവണമെന്നില്ല. രണ്ടുണ്ടായ പറ്റും. അതാണ് നമ്മൾ ആദ്യത്തെ കാര്യങ്ങൾ. നമ്മൾ ശരിക്കും ഗുരുകുല വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ രണ്ടും കൊടുത്തിരുന്നു.
അവിടെ ആത്മീയ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു, ഭൗതിക വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു. പിന്നെ അവന് ചോയ്സ് ചെയ്യാൻ പറ്റും. ഇപ്പൊ എന്താണ്, ഭൗതിക വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ. അപ്പൊ സംഭവിക്കുന്ന കാര്യങ്ങളാണിത്. അവർക്ക് മദ്യപാനികളും മാംസാഹാരം എന്നൊക്കെ അറിയാം. ഇതൊക്കെയാണ് ഈ ലോകത്തിന്റെ പ്രത്യേകത. ഈ ലോകം വികസിച്ചു എന്നൊക്കെ പറഞ്ഞ ഇതാണ്. അതാണ് പറഞ്ഞത്. കൃഷ്ണന്റെ പരിശുദ്ധ ഭക്തനാകുക എന്നാൽ ഏറ്റവും ശ്രേഷ്ഠമായ സ്വഭാവം ഉണ്ടാവുക എന്നതാണ്. ചുരുക്കത്തിൽ കൃഷ്ണബോധമില്ലാത്ത ഒരാൾക്ക് യഥാർത്ഥ സദ്ഗുണങ്ങൾ ഉണ്ടാവുക സാധ്യമല്ല. അപ്പൊ കൃഷ്ണബോധമില്ലാത്തവർക്ക് സദ്ഗുണം ഉണ്ടാവില്ല. ഞാൻ നല്ലതെന്ന് പറയാൻ പറ്റില്ല. ഞാൻ നല്ലതെന്ന് പറയണെങ്കിൽ ഞാൻ കൃഷ്ണ ഭക്തനായിരിക്കണം, അല്ലെങ്കിൽ ഭക്തയായിരിക്കണം. എന്നാലേ പരിപൂർണമായിട്ട് നമ്മൾ ആവുള്ളൂ. അത് തന്നെ നമ്മൾ വരുന്നുണ്ട്. കാരണം ദേവന്മാരും നമ്മ തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. പരിശുദ്ധി, ഇതിന്റെ എവിടെയാണ് പ്യൂരിറ്റി? നമ്മൾ സ്വർണം വാങ്ങിക്കും പറയും 916 അല്ലേ? എന്തുകൊണ്ട് 916 എന്ന് പറയുന്നത്? അതിന്റെ പ്യൂരിറ്റിയാണ്. അതിനും കുറവോളം സ്വർണം തന്നെയാണ്, അതിലും കൂടുതലുള്ള സ്വർണം തന്നെയാണ്. ഇതേപോലെ തന്നെയാണ് മനുഷ്യനും. നമ്മള് ദേവന്മാർക്ക് നമ്മളിലും കൂടുതൽ പരിശുദ്ധി ഉണ്ടാവും. അതിനേലും കൂടുതൽ പരിശുദ്ധി ഉയർന്ന ലോകത്തിലുള്ള, അതായത് ബ്രഹ്മാവ്, പരമശിവൻ, ഇതൊക്കെ അതിനേലും കൂടുതലുണ്ട്. ഇതിന് പെർസെൻറ്റേജ് അടക്കം ഉണ്ട്. എനിക്ക് തോന്നുന്നു 78% വരെ ആയിക്കഴിഞ്ഞാല് നമ്മൾ ബ്രഹ്മാവിന്റെ ആ പൊസിഷനിലെത്തും. ബ്രഹ്മാവ് എന്ന് പറഞ്ഞ പൊസിഷനാണ്, നമുക്കറിയാം. ആ പൊസിഷനിലേക്ക് നമുക്ക് എത്തും. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? കൃഷ്ണബോധം ഉയരുന്നതോടുകൂടി നമ്മൾ പരിശുദ്ധി, നമ്മുടെ അവബോധം ക്ലിയർ ആയിക്കൊണ്ടിരിക്കും. അതാണ് പറഞ്ഞത്. അപ്പൊ കൃഷ്ണബോധം ഉയർത്തുക എന്ന് പറഞ്ഞാൽ അത് മംഗളകരമായിട്ടുള്ള കാര്യമാണ്. ഇതിലെല്ലാം ഉണ്ടോ നോക്കട്ടെ ഹരേഷ്ണ. ഓക്കെ, അടുത്തത് ഓക്കെ. ഇനി അടുത്തത് അതീന്ദ്രിയ ആനന്ദത്തിൽ എത്തിക്കുന്നു. സാന്ദ്രാനന്ദ വിശേഷാത്മ. അതില് 3 തരം സുഖങ്ങളാണ് ശ്രീരൂപ ഗോസ്വാമി ചൂണ്ടിക്കാണിക്കുന്നത്. നമുക്ക് 3 തരം സുഖങ്ങൾ ഉണ്ടെന്ന് പറയുന്നത്. ഒന്ന് ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം, ബ്രഹ്മവുമായി ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്നത്, കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്നത്. നമുക്ക് 3 തരം സുഖമുണ്ട്. ഭൗതിക സുഖം, ഭൗതിക ആനന്ദം അതുള്ളത് തന്നെയാണ്. ഇല്ല എന്നൊക്കെ പറയാൻ പറ്റുമോ? ഭൗതിക ആനന്ദം ഇല്ലാന്ന് ആരെങ്കിലും വല്ലതുണ്ടോ? ഭൗതികത്തിൽ ആനന്ദം കിട്ടില്ല എന്ന് വല്ല ആരെങ്കിലും ഉണ്ടോ? കിട്ടൂലേ? ഭൗതികത്തിൽ ആനന്ദം കിട്ടൂലേ? ഇല്ലേ? ഉണ്ട്. നമ്മൾ സിമ്പിളായിട്ട് പറയാം. ഇപ്പൊ നമുക്ക് നന്നായിട്ട് വളരെ വിശന്നിരിക്കണം, നമ്മളൊരിത്തിരി ഭക്ഷണം നമ്മൾ മുന്നിലിട്ട് അത് കഴിച്ചാൽ നമുക്കൊരു സുഖം കിട്ടില്ലേ? ഉണ്ട് അല്ലേ? അതൊരു സുഖമാണ്. അതൊരു ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം, അതുള്ളത് തന്നെയാണ്. ബ്രഹ്മവുമായി ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്നത്, ബ്രഹ്മൻ നിന്ന് ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്നത്, അതായത് അടുത്ത ലെവല്, അത് ആത്മീയതയിലേക്ക് കടന്നു. അത് നമ്മള് കഴിഞ്ഞതിൽ പഠിച്ചില്ലേ? നദികള് സമുദ്രത്തിൽ വന്നു ചേരണം, ഒരു ഐക്യാണ്. അടുത്തത് കൃഷ്ണാബോധത്തിൽ നിന്ന് കിട്ടുന്നത്, അത് നമ്മൾ പറഞ്ഞു. ഏറ്റവും താഴെയുള്ള സ്രാവുകൾ അല്ലെ, അവര് ആ നദിയുടെ സമുദ്രത്തിലെ എല്ലാ സുഖം അവരാണ് അനുഭവിക്കുന്നത്. അല്ലെ, എവിടെ അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായാലും എവിടെ എന്തുണ്ടായാലും ആ സമുദ്രത്തിലെ ഏറ്റവും വലിയ ആസ്വാദകർ എന്ന് പറയുന്നത് ആ സ്രാവുകളാണ്. അതാണ് കൃഷ്ണാബോധത്തിൽ നിന്ന് കിട്ടുന്നത്. അതിന് മുന്നത്ത് ആ നദി സമുദ്രത്തിൽ വന്നിങ്ങനെ ജോയിൻ ആവുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്താണ്, ആ സമുദ്രം കിട്ടിയല്ലോ, ഒരു ഭയങ്കര സ്വാതന്ത്ര്യം കിട്ടി. മനസ്സിലായി? മറ്റേത് ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം, അത് ക്ഷണികമാണ് അല്ലെ? നമ്മൾ വിശക്കുമ്പോ ഭക്ഷണം കഴിച്ചു, അപ്പൊ സന്തോഷം കിട്ടി, വീണ്ടും വിശക്കുമ്പോൾ വീണ്ടും ഭക്ഷണം കഴിക്കണം. മനസ്സിലായി? അത് ക്ഷണികമാണ്. അതാണ് 3ആയിട്ട് തിരിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞത്. ശുദ്ധമായ ഭക്തി സേവനത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദമാണ് സർവ്വശ്രേഷ്ഠവും നിത്യവും. ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖവും ബ്രഹ്മമയത്തിൽ നിന്ന് കിട്ടുന്ന സുഖവും താൽക്കാലികമായതുകൊണ്ട് അവ താഴെക്കിടയില്ല. രണ്ടും താൽക്കാലികമാണ്. ഏത്? ഭൗതിക ആനന്ദം കിട്ടുന്നതും അതേപോലെ തന്നെ ബ്രഹ്മമായ ഐക്യത്തിൽ. കാരണം ബ്രഹ്മമായ ഐക്യത്തിൽ കഴിഞ്ഞ് വീണ്ടും നമ്മുടെ വ്യക്തിത്വം ഉണ്ട്, നമ്മൾ വീണ്ടും ആഗ്രഹിക്കുകയാണ്. അപ്പൊ അവിടെ എന്താണ്? താൽക്കാലികമായി. രണ്ടാമത് നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് താൽക്കാലികമായി അല്ലെ? നമ്മൾ വിശക്കുമ്പോൾ ഭക്ഷണം കഴിച്ച് വീണ്ടും കുറച്ചുമ്പോൾ വിശക്കും, നമ്മൾ വീണ്ടും ഭക്ഷണം കഴിക്കും, അപ്പൊ അത് താൽക്കാലികം. ബ്രഹ്മവും അതുപോലെ തന്നെയാണ്. ബ്രഹ്മചന്ദ് ലയിച്ചെന്ന് പറഞ്ഞാൽ അവിടെ
നമുക്ക് അപ്പോഴും അവിടെ വ്യക്തിത്വമുള്ള കാരണം കൊണ്ട് നമുക്ക് വീണ്ടും ആഗ്രഹങ്ങൾ വരും. നമ്മൾ വീണ്ടും ആഗ്രഹത്തിന് വേണ്ടി പ്രയത്നിക്കും. അപ്പൊ അവിടെ എന്തായത് മാറി? അത് താൽക്കാലികമായിട്ട് മാറി. പക്ഷെ വേറേതോ ബ്രഹ്മത്തെ, അതായത് കൃഷ്ണനുമായ ബോധത്തിൽ നിന്ന് കിട്ടുന്നത് കൃഷ്ണബോധം, കൃഷ്ണബോധത്തിന്റെ പ്രത്യേകത, കൃഷ്ണലോകത്തിന്റെ പ്രത്യേകത നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റില്ല. ആർക്കെല്ലാം ഭൗതിക ലോകത്തിന് മുഴുവനും സമയമുണ്ട്. നമ്മൾ പറഞ്ഞാണ് അവിടെ സമയമില്ല. നമ്മൾ ഭൗതിക ലോകത്തിന്റെ പറയുമ്പോ, സൃഷ്ടി പറയുമ്പോ നമ്മൾ പറയില്ലേ, ആദ്യം ഏതാ? സത്യയുഗം, പിന്നെ ത്രേതയുഗം, പിന്നെ കലിയുഗം, ദ്വാപരയുഗം. അങ്ങനെ നമ്മൾ പറഞ്ഞു. അപ്പൊ യുഗം എന്ന് പറയുമ്പോ തന്നെ അവിടെ സമയമുണ്ട് അല്ലെ? ബ്രഹ്മാവിന്റെ ആയുസ് നമ്മൾ പറഞ്ഞു, ബ്രഹ്മാവിന് സമയമുണ്ട്, ഇത്ര വയസ്സെന്നൊക്കെ പറയും. അപ്പൊ അവിടെയൊക്കെ സമയബന്ധിതമാണ്. പക്ഷെ അവിടെ ഭഗവാന്റെ ലോകത്ത് അവിടെ സമയമില്ല. അവിടെ സമയമില്ല. അതാണ് ഭഗവാൻ നിത്യ യൗവനാണ് ഭഗവാനെ കാണുന്നത്. ബ്രഹ്മാവിനെ കാണുന്നത് നിത്യ യൗവനല്ല അല്ലെ? താടിയൊക്കെ നരച്ച് അല്ലെ? അപ്പൊ അത് നിത്യ യൗവനം എന്ന് പറയുന്നത് എവിടെയാ വരാ? അവിടെ സമയമില്ലാത്ത സ്ഥലത്തോ നിത്യ യൗവനം ഉണ്ടാവുള്ളൂ. അവിടെ ആ നിത്യ യൗവനമുള്ള സ്ഥലത്ത് മാത്രമേ എന്തുണ്ടാവുള്ളൂ? നിത്യമായിട്ടുള്ള സന്തോഷം ഉണ്ടാവുള്ളൂ. അതാണ് പറഞ്ഞത് ശുദ്ധവും ഭക്തിയുത സേവനത്തിന് ലഭിക്കുന്ന ആനന്ദമാണ് സർവശ്രേഷ്ഠം എന്ന് പറയുന്നത്. അവിടെ സമയമില്ല. അതാണ് ഭഗവാൻ നിത്യസുന്ദരൻ അല്ലെങ്കിൽ നിത്യ ആനന്ദം എന്ന് പറഞ്ഞത്. ആവക്തിഗത ബ്രഹ്മമായ ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദത്തിനും പതനം സാധ്യമാണ്. അവര് അവക്തിവാദികളെ ഭഗവാൻ ചെന്ന് ലയിക്കുക എന്നുള്ള രീതിയാണ്. അവിടെയും പതനത്തിന് സാധ്യമാണ്. ആത്യന്തികമായ ആത്യന്തിക സുഖാനുഭൂതികൾ അവർക്ക് അവക്തിഗത ബോധത്തിൽ നിന്ന് ലഭിക്കില്ല അല്ലെ? നമ്മൾ ഒരു വ്യക്തിനെ കാണാത്തിടത്തോളം കാലം ആ വ്യക്തിയുടെ സന്തോഷം നമുക്ക് ലഭിക്കില്ല. അതുകൊണ്ട് അവർ ഭൗതിക വിധാനത്തിലേക്ക് ഇറങ്ങി വന്ന് ലൗകിക കാര്യങ്ങൾ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു. അവരവിടെ പോയി അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ കണ്ടു, വ്യക്തിനെ കാണാത്ത കാരണം കൊണ്ട് പിന്നെ ഈ ഭൗതിക ലോകത്തിലേക്ക് തന്നെ വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അതാണ് അവ്യക്തിവാദികളുടെ പ്രശ്നം. അതാണ് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, കുറെ സന്യാസി, നമ്മളെ രീതിയിൽ പറയുന്ന സന്യാസിമാര്, അവർ കുറെ പല കാര്യങ്ങൾക്ക് പോയി വീണ്ടും വന്നിട്ട് ഭൗതിക ലോകത്തിൽ ഇടപെട്ട് ഭൗതിക കാര്യങ്ങളൊക്കെ ചെയ്യണത് കാണാം. ഇതൊക്കെ ഇതിന്റെ പ്രശ്നങ്ങളാണ്. അവർ ഉദ്ദേശിച്ച സ്ഥാനം കിട്ടാത്ത കാരണം കൊണ്ട് വീണ്ടും അവർ അത് താഴത്തേക്ക് ഇറങ്ങി വരാം. പക്ഷെ എന്താണ്, ആ അതീന്ദ്രിയ ആനന്ദത്തിൽ എത്തിയ വ്യക്തികൾ പിന്നെ തിരിച്ചെത്തൂല. ശാശ്വതമായ ആനന്ദത്തിൽ എത്തിയ വ്യക്തികൾ തിരിച്ചെത്തൂല. അതാണ് സാന്ദ്രാനന്ദ വിശേഷാത്മാ. ഭഗവത്വ സേവനത്തില് നമ്മൾ ഉയർന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ആനന്ദത്തിലെത്തും. ആ ആനന്ദത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. അടുത്തത്, മറ്റു പ്രവർത്തനം ലഭിക്കുന്ന അനുഭൂതികളുടെ പരാവാരം കൃഷ്ണബോധത്തിന് സിദ്ധിക്കുന്ന ഒരു തുല്യ ആനന്ദത്തിന് എത്രയോ താഴെയാണ്. അപ്പൊ അതിനെ എന്താ പറയുന്നത്, ഇത് ചെയ്തിരിക്കുക, കമ്പയർ ചെയ്തിരിക്കുകയാണ്. കൃഷ്ണ ഇന്ന് എല്ലാവരും കുറെ പേര് വീഡിയോ ഓഫ് ആണല്ല. എന്റെ നെറ്റ് പോയപ്പോഴാ ഓഫ് ചെയ്ത്. കൃഷ്ണ വീഡിയോ എല്ലാരും ഓൺ ചെയ്യണം. ഹരേ കൃഷ്ണ, അതാണ് റൂള്. മനസ്സിലാക്കാൻ നമ്മള് ഓക്കെ, മാക്സിമം ഓൺ ചെയ്യാം. നമ്മളെ റൂള് നമ്മൾ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഇപ്പൊ തന്നെ പഠിച്ചത് തന്നെ എന്താണ്? വൈദ്യസാധന ഭക്തിയും അല്ലെ? സാധനകൾ ചെയ്യണം. ഓക്കെ, ഹരേ കൃഷ്ണ. ഇപ്പൊ മാക്സിമം ട്രൈ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അതിന്റെ വേറെ ഒരു ഭൗതികമായിട്ടുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അറ്റൻഷൻ പോവല്ലെങ്കിൽ നമ്മൾ വീഡിയോ ഓഫ് ചെയ്തോ നമ്മൾ വേറെ രീതിക്കുള്ള നമ്മളെ മൈൻഡ് ചേഞ്ച് ആവും. അതാണ് വീഡിയോ ഓൺ ചെയ്യണമെന്ന് പറയേണ്ട കാര്യം. നമ്മൾ വീഡിയോ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ശ്രദ്ധ ഇതിലേക്ക് തന്നെ വരും. എല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്പുറത്തേക്ക് പോകും. അതാണ് വീഡിയോ ഓൺ ചെയ്ത് വെച്ചുള്ള ഒരു ഗുണം. പിന്നെ നമ്മളെ റൂൾ അതാണ്. മറ്റു പ്രവർത്തികളിൽ നിന്ന് ലഭിക്കുന്ന അനുഭൂതികളുടെ പരാപരം കൃഷ്ണബോധത്തിൽ സിദ്ധിക്കുന്ന ഒരു തുല്യ ആനന്ദത്തിന് എത്രയോ താഴെയാണ്. കാരണം ഭഗവാനായിട്ട് ബന്ധപ്പെട്ട് കിട്ടുന്ന ആനന്ദം അത് മറ്റുള്ള സുഖത്തിനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഒരു തുള്ളി വെള്ളവും ഒരു മഹാസമുദ്രം പോലെയാണ്. തീരെ ദരിദ്രനായ ഒരു മഹാഭക്തൻ ഇത് നമ്മൾ പഠിക്കണം. കോലോവേജ ശ്രീധരൻ ചൈതന്യ മഹാപ്രഭുവിന്റെ പാദാരോഗ്യങ്ങൾ അചഞ്ചലമായ ഭക്തി മാത്രമേ തനിക്ക് വേണ്ടു എന്ന് എത്ര സമ്പത്ത് വേണമെന്ന് കൊടുക്കാമെന്നൊരു ചൈതന്യ ബാബു ശിഷ്യനോട് പറഞ്ഞപ്പോൾ മറുപടി നൽകിയത്. അപ്പോ കോലോവേജ ശ്രീധരൻ അദ്ദേഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ശരിയാ, നമ്മൾ വായിക്കാം, അതിന്റെ കഥയുണ്ട്. അത് ഒരു ഇതിൽ വരുന്നുണ്ട്, ബുക്കിൽ വരുന്നുണ്ട്. അത് ഏതിലും ഉണ്ടല്ലോ അത്. പ്രഭു 17-ാമത്തെ പേജിൽ അവസാനത്തെ പാര. 17-ാമത്തെ പേജിൽ അല്ലേ? അവസാനത്തെ. ഓക്കെ. ശ്രീധരന്റെ അതൊന്ന് വായിച്ചൊന്ന്, അതൊന്ന് വായിച്ചേ ആരെങ്കിലും. ചൈതന്യ മഹാപ്രഭുവിന് കൊലവേജ ശ്രീധരൻ എന്നു പേരായ ഒരു മഹാഭക്തൻ ഉണ്ടായിരുന്നു. തീരെ ദരിദ്രൻ. വാഴയില കൊണ്ട് കുമ്പിൾ കുത്തി വിൽക്കുകയായിരുന്നു ജോലി. കാര്യമായ വരുമാനമൊന്നുമില്ല. എന്നിട്ടും വരുമാനത്തിന്റെ പകുതിയും ഗംഗാപൂജയ്ക്ക് ചിലവഴിച്ചിരുന്നു. എത്ര സമ്പത്ത് വേണമെങ്കിലും കൊടുക്കാമെന്ന് ഒരിക്കൽ ചൈതന്യ മഹാപ്രഭു ഈ ശിഷ്യനോട് പറഞ്ഞതാണ്. എന്നാൽ ഭൗതിക സമ്പത്ത് ആവശ്യമില്ലെന്ന് പറഞ്ഞ് ശ്രീധരൻ തിരസ്കരിച്ചതേ ഉള്ളൂ. ഇന്നത്തെ സ്ഥിതിയിൽ സംതൃപ്തനാണെന്നും ചൈതന്യ മഹാപ്രഭുവിന്റെ പാതാരബിന്ദങ്ങളിൽ അചഞ്ചലമായ ഭക്തി മാത്രമേ തനിക്ക് വേണ്ടൂ എന്നും ആയിരുന്നു ശ്രീധരന്റെ മറുപടി. അതാണ് യഥാർത്ഥ ഭക്തന്റെ മനോഭാവം. 24 മണിക്കൂറിലും ഭക്തിയുത സേവനത്തിൽ മുഴുകാൻ കഴിഞ്ഞാൽ അതിലധികം അവർക്കൊന്നും ആഗ്രഹമില്ല. ഈശ്വരനിൽ ലയിച്ചുള്ള മുക്തി പോലും അവർക്ക് വേണ്ട. ഭക്തി മാത്രം മതി. ഹരേ കൃഷ്ണ. കഥയാണ് പറയുന്നത്. അത് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു തരാണ് ഇങ്ങനത്തെ കഥ. കാരണം ഒരു ഭക്തനെ സംബന്ധിച്ച് എത്ര ദരിദ്രനാണെങ്കിൽ കൂടിയും ആ വ്യക്തി ചെയ്ത കാര്യങ്ങളെ പറ്റി പറഞ്ഞത്. അതിൽ ആനന്ദം കണ്ടെത്തുന്നുണ്ട്. അതീന്ദ്ര ആനന്ദം ആ വ്യക്തിക്ക് കിട്ടിക്കഴിഞ്ഞു. അത് കാരണം കൊണ്ടാണ് എനിക്ക് വേറൊന്നും വേണ്ട എന്ന് പറഞ്ഞതിന്റെ കാരണം. ഒരു യഥാർത്ഥ ഭക്തന് ഒരു വക സുഖത്തിന്റെയും കുറവുണ്ടായിരിക്കില്ല. ശ്രീകൃഷ്ണനെ ഭക്തിപൂർവ്വം സേവിക്കുന്ന എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും അയാൾക്ക് വേണ്ട. അത് മറ്റെന്തെങ്കിലും ആഗ്രഹം ഉണ്ടായാൽ അയാൾ ആവശ്യപ്പെടാതെ തന്നെ ഭഗവാൻ ആഗ്രഹം നിറവേറ്റുകയും ചെയ്യും. അതിന് നമുക്ക് പെട്ടെന്ന് വേറെ രീതിയിൽ തിരിക്കാം. അതായത് സുധാമാര കഥ അല്ലെ? ഒന്നും ആഗ്രഹിക്കണില്ല, പക്ഷെ എല്ലാതും പൂജാരിന് കിട്ടുന്നുണ്ട്. അപ്പൊ അതാണ് പറഞ്ഞത്, ഒരു ഭക്തന് ഒരു കുറവും ഉണ്ടാകില്ല. പരിശുദ്ധ ഭക്തിയിൽ എത്തിക്കഴിഞ്ഞാൽ ആ ഭക്തന് ഒരു, കാരണം അതീന്ദ്ര അവസ്ഥയിൽ ആ വ്യക്തി എത്തിയിട്ടുണ്ടാവും. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ അതിൽ പറയാ ആനന്ദത്തെ പറ്റി പറയണേ. ഏതാനന്ദം? അതീന്ദ്ര ആനന്ദം. ആ പ്രേമഭക്തിയിലെ ആനന്ദം മറ്റുള്ളൊരു ആനന്ദത്തെ പറ്റി കമ്പയർ ചെയ്യാൻ പറ്റില്ല. അപ്പൊ 3 തരം സുഖങ്ങളുണ്ട്. ഒന്ന് പറഞ്ഞത് ഭൗതികമായിട്ട് കിട്ടുന്ന ആനന്ദം, 2 ബ്രഹ്മമായ ഐക്യത്തിൽ നിന്ന് കിട്ടുന്ന ആനന്ദം, 3ാമത്തത് കൃഷ്ണബോധത്തിൽ കിട്ടുന്ന ആനന്ദം. ഈ കൃഷ്ണബോധത്തിൽ കിട്ടുന്ന ആനന്ദമാണ് പരമമായ ആനന്ദം. അത് മറ്റുള്ള ആനന്ദത്തിനെ പറ്റി നമുക്ക് കമ്പയർ ചെയ്യാനേ കഴിയില്ല. അത് കാരണം കൊണ്ടാണ് ഉദാഹരണം ഒരു സ്ഥിര ദരിദ്രനായിട്ടുള്ള കൊലവേജ ശ്രീധരന്റെ കഥ തന്നെ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു തന്നത്. കാരണം ആ വ്യക്തിക്ക് ആ ലെവലിലുള്ള ഉയർന്ന ആ ആനന്ദം കിട്ടിയ കാരണം കൊണ്ട് വേറൊന്നും അയാൾക്ക് വേണ്ട. അതാണ് പറയുന്നത്. അതായിരിക്കണം ഒരു യഥാർത്ഥ ഭക്തൻ. യഥാർത്ഥ ഭക്തൻ എന്ന് പറയുമ്പോൾ അതാണ് എന്നും കൂടി നമുക്ക് പറഞ്ഞു തരാണ്. 2 കാര്യം വിട്ടുപോയിട്ടുണ്ട് സ്ലൈഡിൽ. ഞാനത് നോട്ട് ഇതൊന്ന് പറയാം. നമ്മള് മുക്തികളെ പറ്റി പറഞ്ഞല്ല, വേണ്ട അടുത്ത ക്ലാസ്സിൽ മുക്തികളെ പറ്റി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അത് സ്ലൈഡിലില്ല. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇനി അടുത്തത് സുദുർലഭം, വളരെ വിരളമായി മാത്രം ലഭിക്കുന്നത്. ഇതും കൂടെ ഒന്ന് കവർ ചെയ്തിട്ട് നിർത്താം നമുക്ക്. സുദുർലഭം, വളരെ വിരളമായിട്ട് ലഭിക്കുന്നത്. ആത്മീയ ജീവിതത്തിന്റെ ആദ്യഘട്ടത്തിൽ ആത്മസാക്ഷാത്കാരത്തിനായിട്ട് പലതരം തപസ്സും അനുഷ്ഠാനങ്ങളും നടത്താറുണ്ട്. എന്നാൽ ഈ വക അനുഷ്ഠാനങ്ങൾ നടത്തുന്ന ഭൗതികമായ സുഖാന്വേഷണങ്ങൾ തീരെ ഇല്ലാത്തവനാണെങ്കിൽ പോലും അയാൾക്ക് ഭക്തിയുത സേവനം നേടാനാകില്ല. അതായത് ഭക്തി എന്ന് പറയുന്നത് വെറുതെ തപസ് ചെയ്തതോ അനുഷ്ഠാനങ്ങളോ അല്ല. തപസ്ഥാനങ്ങൾ അനുഷ്ഠാനങ്ങൾ ചെയ്തു എന്ന് വിചാരിച്ച് ഭക്തി ലഭിക്കണമെന്നില്ല. അതിന്റെ ഒരു, നമ്മളിപ്പോ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മൾ ഒരു പരീക്ഷയ്ക്ക് പോകണം, പേനും പേപ്പർ എടുത്തിട്ട് കാര്യമില്ല. പേനും പേപ്പർ വേണം പരീക്ഷ എഴുതണമെങ്കിൽ, പക്ഷെ എന്നാ പഠിക്കുകയും വേണം എന്നത് പറഞ്ഞ പല കാര്യങ്ങൾ. അനുഷ്ഠാനങ്ങളൊക്കെ വേണം. അനുഷ്ഠാനങ്ങൾ മാത്രം വെച്ചുകൊണ്ട് നമുക്ക് എന്താണ് ഭക്തിയത് ഭഗവാന് ലഭിക്കില്ല എന്നാ പറയുന്നത്. ചൈതന്യ ചരിതാമൃതത്തിൽ ഇങ്ങനെ പറയുന്നു, പരിശുദ്ധ ഭക്തനായ ആത്മീയ ഗുരുവിന്റെയും ഭഗവാൻ കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ട് ഒരുവന് ഭക്തിയുത സേവനത്തിന്റെ വിധാനത്തിൽ എത്താൻ കഴിയും. മറ്റൊരു വഴിയിലൂടെയും സാധ്യമല്ല. അപ്പൊ 2 കാര്യങ്ങളില്ലാതെ എവിടെന്ന്, ഒന്ന് ഭഗവാന്റെ തന്നെ കാരുണ്യം, 2 ആ ഗുരുവിന്റെ കാരുണ്യം. ആ ഗുരുവിന്റെ കാരുണ്യമോ ഭഗവാന്റെ കാരുണ്യമോ ഇല്ലാതെ ഒരിക്കലും അവൻ എത്ര തപസ് ചെയ്താലും എത്ര അനുഷ്ഠാനങ്ങൾ ചെയ്താലും ലഭിക്കില്ല. അത്രയും ദുർലഭമാണ്, അത്രയും സുദുർലഭമാണ്.
ഏത് ഭഗവാന്റെ ഭക്തി ലഭിക്കുക എന്നുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ ഭഗവാൻ ഒരാൾക്ക് മോക്ഷം അരുളി എന്ന് വരാം. എന്നാൽ ഭക്തിയുത സേവനം എന്ന ദിവ്യ അനുഗ്രഹം നൽകുന്നത് വളരെ അപൂർവമാണ്. കാരണം ഭക്തിയുത സേവനത്തിൽ ഭഗവാൻ ഭക്തനെ വിലക്കി വാങ്ങുന്നു, ഭഗവാനെ ഭക്തൻ വിലക്കി വാങ്ങുന്നു. അതാണ് പ്രശ്നം. ഭഗവാൻ പല നമുക്ക് ആഗ്രഹങ്ങളുണ്ട്, അത് നടത്തിത്തരും. പക്ഷെ എന്താണ്, ഭഗവാനെ തരില്ല. ഭഗവാൻ ഭക്തൻ എന്ന് പറയുമ്പോൾ ഭഗവാനെ വിലക്കി വാങ്ങണം. പിന്നെ ഭഗവാൻ അവിടെ ഒരു റോളും ഇല്ല. ഭഗവാന്റെ കയ്യിലല്ല പിന്നെ കാര്യങ്ങൾ ഭക്തന്റെ കയ്യിലേക്ക് മാറും. അതാണ് പ്രത്യേകത. അത് കാരണം കൊണ്ട് ഭക്തനാകുക എന്ന് പറയുമ്പോ അത്രയധികം പരീക്ഷണ ഘട്ടങ്ങളിൽ കൂടി കടന്നു പോയി കഴിഞ്ഞാൽ മാത്രമേ ഒരു പരിശുദ്ധ ഭക്തനാകുകയുള്ളൂ. ഇതാണ് പറഞ്ഞു വരുന്നത്. ബാക്കിയൊക്കെ ഭഗവാൻ തരും. പരിശുദ്ധ ഭക്തനായി കഴിഞ്ഞാൽ, ആ പരിശുദ്ധ ഭക്തനാവുന്നതിന്റെ ലക്ഷണം നമുക്ക് ഇപ്പൊ തന്നെ മുമ്പ് പറഞ്ഞ കഥയുണ്ട്. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ കുചേലന്റെ കഥ അല്ലെ? പരിശുദ്ധ ഭക്തനായി കഴിഞ്ഞാൽ ഭഗവാൻ അല്ലാതെ കൊണ്ട് കൊടുക്കണം. അപ്പൊ ആരാണ് കൈ കയറി പിടിക്കുന്നത്? മണിദേവി കയറി പിടിക്കുന്നുണ്ട് അല്ലെ? അതാണ് ഭക്തൻ. എന്താ ഭഗവാൻ എന്നാലും ഭഗവാനെ തന്നെ അങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് പ്രശ്നം. അപ്പൊ അത്തരം പരിശുദ്ധ ഭക്തിയുടെ പ്രത്യേകത അതാണ് പറഞ്ഞത്. അത് വളരെ സുദുർലഭമാണ് എന്ന് പറഞ്ഞത്. അത് കാരണം കൊണ്ടാണ് നമ്മള് ഭൗതിക ശക്തി എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ദേവി എന്നാലും ആര് പറഞ്ഞില്ലേ, മാതാ പറഞ്ഞില്ലേ, താഴ്ന്ന തരം ശക്തിയല്ലേ എന്ന്. ഭൗതിക ശക്തി എന്ന് പറഞ്ഞാൽ ആരാണ്? സാക്ഷാൽ ലക്ഷ്മി ദേവിയാണ് അല്ലെ? ദുർഗാദേവിയാണ്. ഇപ്പൊ താഴ്ന്ന തരം ശക്തി നമുക്ക് പറയാൻ പറ്റുമോ? ഞാൻ പറഞ്ഞില്ലേ ഭഗവാന്റെ വേറൊരു ശക്തി എന്ന് മാത്രമുള്ളത്. ഇന്നലെ ചോദിച്ചത് താഴ്ന്ന തരം മാതാചാര്യ ചോദിച്ചെന്നോട്. ഓക്കെ, അപ്പൊ അതൊരു ശക്തി എന്ന് മാത്രമാണ്. ആ ശക്തിയാണ് എല്ലാത്തിനും നിയന്ത്രിക്കുന്നത്. ദണ്ഡന മാർഗം. നമ്മളെ പടി കൊടുത്ത് പഠിക്കാത്ത പിള്ളേരെ നമ്മൾ വിട്ട് ടീച്ചർ പഠിപ്പിക്കുന്ന പോലെയാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞാൽ ആര് ചെയ്യണം? ദുർഗാദേവി നമ്മളെ ചെയ്യുന്നത്. അതാണ് പ്രത്യേകത. അപ്പൊ അത്തരം ദുർലഭമാണ്. ഈ എല്ലാ പരീക്ഷണ ഘട്ടങ്ങളും കടന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്താണ് ഭഗവാനെ ലഭിക്കുകയുള്ളൂ. ഭഗവാനെ ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ ഭക്തൻ വിലക്കി വാങ്ങിക്കുകയാണ്. അത്രയും ഇമ്പോർട്ടൻസ് ആണ് ഭക്തൻ. പിന്നെ ഭഗവാൻ അവിടെ ഒരു റോളും ചെയ്യാൻ പറ്റില്ല. നമ്മളാ ഒരു കഥയില്ലേ, ആരെ കഥയാണ്? വിട്ടുവല്ല ഹരേഷ്ണ നമ്മളെ ദുർവാസ മഹർഷിനെ ഓടിപ്പിക്കുന്നത് ആ കഥ ആരാ? ദുർവാസ മഹർഷി ചെന്നിട്ട് ലാസ്റ്റ് കൈവച്ച അംബരീഷ് മഹാരാജാവ് അല്ലേ? അല്ലല്ല, അംബരീഷ് മഹാരാജാവ് പരിശുദ്ധ ഭക്തനാണ് അല്ലെ? അപ്പൊ അംബരീഷ് മഹാരാജാവ് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ അവിടെ ദുർവാസ മഹർഷി വരുന്നു. അപ്പൊ ദുർവാസ മഹർഷിനെ എന്നോട് പറയാ പ്രണാമങ്ങൾ അർപ്പിക്കാത്തത് കാരണം കൊണ്ട് ശാപങ്ങളും ഉപദ്രവിക്കാൻ പോവാണ്. അപ്പോഴും അംബരീഷ് മഹാരാജാവിന് ഒരു അനക്കമില്ല. അപ്പൊ ലാസ്റ്റ് എന്തായി? തിരിച്ച് ഭഗവാന്റെ കയ്യിലുള്ള സുദർശകൻ ഓട്ടോമാറ്റിക് ആയിട്ട് ഭഗവാൻ അറിയാതെ തന്നെ സുദർശകത്തിന്റെ റോൾ ചെയ്യാം. പിന്നെ ഈ ദുർവാസ മഹർഷി ഓടാണ്. അണ്ട് ഭഗവാന്റെ അടുത്ത് എല്ലാവർക്കും ഓടിച്ചെല്ലുമ്പോ ഭഗവാൻ പറഞ്ഞ എന്റെ കയ്യിലല്ല, ഇത് നേരിട്ട് വീണ്ടും അംബരീഷ് മഹാരാജന്റെ അടുത്ത് ചെല്ലണം. അങ്ങനെ അംബരീഷ് മഹാരാജന്റെ അടുത്ത് ചെന്നിട്ട് ആണ് എന്നിട്ടാണ് സുദർശന ചക്രം വിട്ടു പോണത്. അതാകുമ്പോ ഭഗവാൻ അറിയാതെ തന്നെ ഭഗവാന്റെ പ്രവർത്തനം സ്റ്റാർട്ടാണ്. അത് ഭഗവാന് തന്നെ നിയന്ത്രിക്കാൻ പറ്റില്ല, ഭഗവാന്റെ കയ്യിലല്ല. ഭഗവാൻ വിട്ട സുദർശന ചക്രനല്ലേ അന്ന് ഞാനിങ്ങോട്ട് എടുത്തോട്ടെ എന്ന് വിചാരിച്ചോ? ഇല്ല, പറ്റൂല. അത് പിന്നെ ഭക്തൻ വിചാരിക്കണം ആ സുദർശന ചക്രം ഭഗവാൻ എടുക്കണമെങ്കിൽ. അതാണ് പരിശുദ്ധ, അതാണ് അംബരീഷ് മഹാരാജാവിന്റെ കഥ. ഹരേഷ് അതാണ് അത് പറയുന്നത്. ഭഗവാനെ ഭക്തൻ വിലക്കി വാങ്ങുന്നു. നമ്മൾ വിലക്കി വലിച്ചാൽ പിന്നെ നമ്മൾ ഇഷ്ടത്തിനല്ലേ നടക്കാം. ഹരേഷ്ണ ക്ലിയർ ആയ? ഇതിലെന്തെങ്കിലും സംശയങ്ങളുണ്ടോ ഹരേഷ്ണ? മുക്തി നാളെ ഓർമ്മിക്കണം കേട്ടോ. 5 മുത്തരം മുക്തികളുണ്ട്, അത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. പിന്നെ സിദ്ധികളാണ് 8 തരം സിദ്ധികളുണ്ട്, അത് പറഞ്ഞുതരാം. ആരോഗ്യം, രാഷ്ട്രം,
അല്ല അത് മുക്തി. അഞ്ചു തരം മുക്തി 8 തരം സിദ്ധി അല്ലേ പ്രഭു? അതെ, 5 തരം മുക്തി 8 തരം സിദ്ധികൾ. അപ്പൊ നമുക്ക് സിദ്ധി ഉണ്ടാവാം, മുക്തിയും കിട്ടാം. ഇത് കിട്ടിയാലും നമുക്ക് ഭഗവാനെ കിട്ടണമെന്നില്ല. ഭഗവാൻ വേറെയാണ്. ഈ മുക്തിയായാലും സിദ്ധിയാണെങ്കിലും ഇത് ശരിക്കും ഭൗതിക തലത്തിൽ തന്നെ ഉള്ളതാണ്. മുക്തി എന്ന് പറയുമ്പോൾ ആത്മീയ ലെവലിലേക്ക് പോയാലും അതിന്റെ പരിശുദ്ധി ഏറ്റവും പരിപൂർണ അവസ്ഥ എന്ന് പറയുന്നത് ആയ പരിപൂർണമായിട്ടുള്ള ഭക്തിയുത സേവനമാണ്. പരിശുദ്ധ ഭക്തനാണെന്ന് പറയാം. ഓക്കെ, മുക്തി എന്ന് പറയുമ്പോ നമ്മള് ഭൗതികത വിട്ടു, പക്ഷെ പരിപൂർണമായിട്ടുള്ള ഭക്തിയുത സേവനത്തിലേക്ക് എത്തിയിട്ടില്ല. അതാണ് നമ്മൾ സായുജ്യം, സാമീപ്യം, സാഷ്ടി ഇതൊക്കെ ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഭഗവാന്റെ രൂപം കിട്ടിക്കഴിഞ്ഞു. ആരാണ് രൂപം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടാവും. ഓക്കെ, ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞില്ല, എന്തെങ്കിലും സംശയം ഉണ്ടോ വേറെ? ഓക്കെ, നമുക്ക് നിർത്താം. അപ്പൊ ഇതിപ്പോ എത്രാമത്തെ സ്ലൈഡായി? സുദുർലഭ അറ്റൻഡൻസിന്റെ ഒന്ന് ഇടാമോ? അതെ, ഇട്ടിരിക്കും. അതെ, കിടക്കുകയല്ലേ? ഇല്ല, എന്റെ ഇതില് കാണുന്നില്ലല്ലോ. മാതാജി, ഞാൻ നേരത്തെ ഇട്ട് കഴിഞ്ഞിട്ട് എനിക്ക് നെറ്റ് പോയി. എത്ര പോയി കാണുമോ? നമ്മളിടാം. പിന്നെ പോകത്തില്ലല്ലോ. ഹരേഷ്ണ പഞ്ചകൽപ്പത രൂപേച്ച കൃപാസിന്ദേവച്ച പതിനംഭാവനേപി വൈഷ്ണവേപി നമ അനന്തകോടി വൈഷ്ണവ ഭക്തി ഭവാദിക്ക് ഗുരുദേവ്. ഹരേഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ